ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്മൻ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാവ്രജാതം സഹഗണ രഘുനാഥാന്വിതം तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण हरे कृष्ण ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് 49 അല്ലേ? ശ്ലോക 49 അല്ലേ? 49 അല്ലേ? ഹരേ കൃഷ്ണ. दूरेणाय वरं कर्म बुद्धियोगा धनञ्जय बुद्धौ शरणमन्विच्छ कृपणा फलहेतवः. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാന് ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ആരാണ് കൃപണൻ എന്ന് പറയുമ്പോൾ, അതായത് കർമ്മഫലങ്ങൾ, ഞാൻ ചെയ്യുന്ന കർമ്മത്തിന് എനിക്ക് ഫലം അനുഭവിക്കണം എന്ന് വിചാരിക്കുന്നവൻ കൃപണനാണ്. ഭഗവാൻ പറയുന്നു ജുഗുപ്സാവഹമായ കർമ്മങ്ങൾ ഉപേക്ഷിക്കണം. ഏതാണ് ജുഗുപ്സാവഹ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ, അതായത് നിന്ദനീയമായത്, വെറുപ്പുണ്ടാക്കുന്ന കർമ്മങ്ങളാണ് ജുഗുപ്സാവഹമായ കർമ്മം. ഏതൊക്കെയാ? മോഷണം ചെയ്യുക, ചൂഷണം ചെയ്യുക, മറ്റുള്ളവരെ അസത്യം പറയുക, മാതാപിതാക്കളെ ഗുരുക്കന്മാരെ അപമാനിക്കുക, മദ്യപാനം, ഇങ്ങനെയുള്ള ആ ഒരു സംഭവങ്ങളെല്ലാം നമ്മൾ എന്താണ് ജുഗുപ്സാവഹമായ കർമ്മങ്ങൾ എന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഭക്തിയുടെ സേവനത്താൽ ആ കർമ്മങ്ങളെല്ലാം അകറ്റി നിർത്തുക. അപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ മറ്റുള്ള കർമ്മങ്ങൾ തനിയെ നമ്മളിൽ നിന്ന് ദൂരെയാകും. അപ്പൊ ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കാൻ ഭഗവാൻ അർജുനനോട് പറയാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന് മനസ്സിലാക്കിയവൻ കൃഷ്ണബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പൊ നമുക്ക് എന്താണ്? ജീവനാണ്, നമ്മളൊക്കെ ജീവന്മാരല്ലേ. അപ്പം ആ ജീവന്റെ സ്വരൂപം എന്താണ്? മൂലസ്വരൂപം എന്ന് പറയുന്നത് കൃഷ്ണന്റെ നിത്യദാസ. നമ്മൾ എപ്പോഴും പറയും ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ. അപ്പോ നമ്മുടെയൊക്കെ സ്വരൂപം കൃഷ്ണന്റെ നിത്യദാസനായിട്ടുള്ള ആ ജോലിയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ തന്റെ മൂലസ്വരൂപം നമുക്ക് മനസ്സിലാവുമ്പോൾ നമ്മൾ എന്താണ്? അങ്ങനെയുള്ള ഒരു വ്യക്തി എപ്പോഴും കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രമാണ് ഏർപ്പെടുന്നത്. കാരണം അറിയാലോ, മറ്റുള്ളത് കർമ്മബന്ധനത്തിന് കാരണമാകുന്നു. അപ്പൊ ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. അപ്പൊ എന്താണ്? ഭക്തിയുടെ സേവനമാണ് നമ്മുടെ ഓരോ ജീവാത്മാവും തിരഞ്ഞെടുക്കേണ്ട ഒരു പ്രവർത്തന പദം. കൃഷ്ണാവബോധം പൂർവകമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. അപ്പൊ ആരാണോ കൃഷ്ണാവബോധത്തിൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത്, അവർക്ക് എല്ലാ ജീവിതത്തിലും എല്ലാ വിജയങ്ങളും അവർക്ക് ഉണ്ടായിരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. ബുദ്ധിയുക്തോ ജഹാതിഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാദ്യോഗായ യുജ്യസ്വ യോഗകർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ നമുക്ക് ഭക്തിയുതമായ സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ എന്താ സംഭവിക്കുക? നമുക്ക് നല്ലതും ചീത്തയുമായ കർമ്മഫലങ്ങളിൽ നിന്ന് നമുക്ക് എന്താണ്? മുക്തനാകാൻ പറ്റും. കാരണം ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നമുക്ക് ബന്ധനമില്ല. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. ഭഗവാൻ പറയുന്നു അതാണ് ഈ ശരിയായ യോഗം എന്ന് പറഞ്ഞതാണ്. ഞാൻ ആരാണ്, എന്റെ മൂലസ്വരൂപം എന്താണ്, ഭഗവാൻ ആരാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പൊ ആ രീതിയിലുള്ള കർമ്മകുശലതയാണ് യോഗം എന്ന് ഭഗവാൻ പറഞ്ഞു. സർവ്വവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം
സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. ജനിമൃതി എന്ന് പറഞ്ഞാൽ ജനന മരണത്തിന്റെ ചക്രത്തിൽ നിന്ന്, കർമ്മങ്ങളുടെയും പ്രതികർമ്മ, അതായത് നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന് പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതിൽ നിന്ന്, ആ ചങ്ങലക്കെട്ടിൽ നിന്ന് നമ്മൾ മുക്തനാകണമെങ്കിൽ നമ്മൾ എന്താണ്, ഭഗവാൻ ശ്രീകൃഷ്ണന് സ്വയം നമ്മൾ സമർപ്പിതരാകണം. അതാണ് പറയുന്നത്. അപ്പൊ കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന, നമ്മുടെ കർമ്മഫലങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ ഈ ഉപദേശം നമുക്കും കൂടി ബാധകമാണ്. അതായത് നമ്മളിപ്പോ കർമ്മഫലത്തെ നമ്മൾ ശുദ്ധീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. അതാണ് ഇപ്പൊ ഭഗവാൻ അർജുനന് കൊടുക്കുന്ന ഉപദേശം. കർമ്മജം ബുദ്ധിയുക്തോ ഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്ത പദഗച്ഛന്ത്യ നാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ ഋഷീശ്വരന്മാരായാലും ഭഗവാന്റെ ഭക്തന്മാരായാലും എന്താ ചെയ്യുന്നവർ? എങ്ങനെയാണ് കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടുന്നത്? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ്. അതല്ലാതെ വേറെ ഒരു വഴിയുമില്ല, നമുക്ക് ഒരു മാർഗവും ഇല്ല. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ എന്ത് ചെയ്യണം? അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. കാരണം നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ ധാമത്തിൽ എത്തുമ്പോൾ നമുക്ക് അവിടെ എന്താണ്? ജന്മ മൃത്യു ജര വ്യാധി ഒന്നും തന്നെ ഇല്ല. അവിടെ അങ്ങനെയുള്ള ആ ഒരു ഭവരോഗങ്ങളൊന്നും തന്നെ ഇല്ലാത്ത സ്ഥലമാണ് ഭഗവാന്റെ ധാമം. അപ്പൊ ഈ ശൃംഖലയിൽ നിന്ന് മോചിതരായി നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ആ കഷ്ടതകൾക്ക് അതായത് കഷ്ടതകൾക്കും ഉപരിയായ ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ എത്തുന്നത് എന്ന് പറയുന്നു ഭഗവാൻ. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിരിഷ്യതി തഥാ ഗന്താസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ, അപ്പൊ അതായത് പറയുന്നു, ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനാകും. അപ്പൊ ഭഗവാൻ പറയുന്നു, നമ്മളിപ്പോ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, നമ്മൾ ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ കേട്ടതിനെ കുറിച്ചും കേൾക്കുന്നതിനെ കുറിച്ചും നമ്മളെപ്പോഴും ഉദാസീനനായിരിക്കും. ശത്രുവിനെ, അപ്പൊ അർത്ഥശ്ലോകം പറയാണ്. ശത്രു വിപ്രതിപന്നാതേ യഥാസ്ഥാസ്യതി നിശ്ചല സമാധാവചലോ ബുദ്ധിസ്തഥാ യോഗം അവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തെ പറ്റി ഉറച്ചു നിൽക്കുന്നുവോ, അപ്പോൾ നീ ദിവ്യാബോധം കഴിഞ്ഞവനാകുന്നു. അപ്പോ എന്തുകൊണ്ടാണ് ഈ വേദങ്ങളുടെ അലങ്കൃത ഭാഷ എന്ന് പറയുന്നത്, അലങ്കൃത വാക്യങ്ങൾ എന്ന് പറയുന്നത്? അതായത് വേദങ്ങൾ എന്താണ്? നമുക്കിപ്പോ ആൾക്കാരിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് വേദങ്ങളിൽ എന്ത് ഉപദേശിച്ചിട്ടുണ്ട്? ചിലർക്ക് എന്താണ്? മുക്തി ആഗ്രഹം ഉണ്ടായിരിക്കും, ചിലർക്ക് എന്താണ്? പുണ്യപ്രാപ്തി ആഗ്രഹം ഉണ്ടായിരിക്കും, ചിലർക്ക് സ്വർഗപ്രാപ്തി ആയിരിക്കും, ചിലവർക്ക് ഭക്തി വേണമായിരിക്കും. അപ്പൊ ഓരോ രീതിയിലുള്ള ആൾക്കാർക്കും എന്താണ്? വ്യത്യസ്തമായ ഉപദേശങ്ങൾ എന്താണ് ഈ വേദങ്ങൾ തരുന്നുണ്ട്. അതുകൊണ്ടാണ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾ, ആ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ. കാരണം വേദങ്ങളുടെ ഉദ്ദേശം എന്താണ്? ചിലരെന്ത് ചെയ്യും? ഇപ്പൊ നമ്മൾ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ടോ പുണ്യപ്രാപ്തിക്കോ അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിക്കോ വേണ്ടിയിട്ട് എന്താണ് വേദങ്ങൾ പഠിക്കും. അതായത് ഭോഗവും സ്വർഗവും മാത്രമാണ് പ്രധാനമായി കണക്കാക്കിക്കൊണ്ട് അവർ വേദങ്ങൾ പഠിക്കും. പക്ഷെ അതിന്റെ ഫലം കിട്ടുന്നില്ല. എന്താണ് വേദത്തിന്റെ ഉദ്ദേശം? എന്താണ് പരമപ്രാപ്തി? എന്താണ് പരമലക്ഷ്യം? എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുക എന്നുള്ളത്. അത് ഭഗവാൻ 15-ാം അധ്യായത്തിൽ 15-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, വേദൈശ്ച സർവേർ അഹമേവ വേദ്യോ. എല്ലാ വേദങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ അതിലേക്ക് എത്തുന്നില്ലെങ്കിൽ അതെല്ലാം വെറുതെ ആയിപ്പോയി. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഉറച്ചു നിൽക്കണമെന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. അതായത് ഈ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ. അപ്പോൾ നീ എന്താവും? ദിവ്യബോധം കഴിഞ്ഞവനാകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സികധി കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അർജുനൻ ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കാണ്. അതായത് കൃഷ്ണ ബോധസ്ഥിതനായ, അപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ നീ ബോധമുള്ള വ്യക്തിയായി മാറുന്നു. അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഈ ദിവ്യബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? അദ്ദേഹം എങ്ങനെ സംസാരിക്കും? അദ്ദേഹത്തിന്റെ ഇരിപ്പും നടപ്പും ഒക്കെ എങ്ങനെയായിരിക്കും? സ്ഥിതപ്രജ്ഞന്റെ ഇരിപ്പും നടപ്പും ഭാഷ ലക്ഷണങ്ങളൊക്കെ എന്താണെന്ന് ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. പ്രജഹാതി യഥാ കാമൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്തദോച്യത്തെ. ശ്രീ ഭഗവാൻ പറയുന്നു, എന്താ പറഞ്ഞേ? ഹേ പാർത്ഥ, കൽപ്പിതങ്ങളിൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള
നാനാ വിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷങ്ങളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരു സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുക. അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് എന്താണ് ഇന്ദ്രിയങ്ങളുണ്ട്, ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. അപ്പോ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടും പിന്നെ അതിനനുസരിച്ച് പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കും. പക്ഷെ ഇവിടെ ഭഗവാൻ പറഞ്ഞു സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഐന്ദ്രിക ആകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം തന്നെ അവൻ എന്ത് ചെയ്യുന്നു? വെറുതെ ത്യജിക്കുന്നില്ല, അതോടൊപ്പം തന്നെ എന്താ ചെയ്യുന്നത്? മനസ്സിനെ ശുദ്ധീകരിക്കപ്പെടുത്തുന്നുണ്ട്. മനസ്സിനെ എങ്ങനെ നമുക്ക് ശുദ്ധീകരിക്കപ്പെടാൻ പറ്റും? അതായത് ഭഗവാനെ നമുക്ക് നമ്മുടെ ആത്മസ്വരൂപം മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ ജീവന്റെ സ്വരൂപം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവത് ഭക്തിയിൽ ഏർപ്പെടുമ്പോൾ എന്താണ്? ആത്മാവിൽ തന്നെ നമ്മൾ സംതൃപ്തി കൊള്ളുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ വേണ്ടാത്ത കാര്യങ്ങളിൽ, സുഖഭോഗങ്ങളിൽ നമ്മൾ ഏർപ്പെടുത്താതെ ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെടുത്തുമ്പോൾ എന്താണ്? നമ്മൾ ആത്മാവിൽ സ്ഥിതി ചെയ്യുകയാണ്. അപ്പൊ എന്താ നമുക്ക് സംഭവിക്കുക? നമുക്ക് അവിടെ ഒരു ആനന്ദം അനുഭവിക്കാൻ കഴിയും. ആത്മാവിൽ തന്നെ സ്ഥിതി കൊള്ളുമ്പോൾ നമുക്കൊരു ആനന്ദം അനുഭവിക്കാം. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അങ്ങനെയുള്ള വ്യക്തി എന്താണ്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുമെന്ന് ഭഗവാൻ പറയാണ്. വീണ്ടും ആ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയാണ്. അതായത് ദുഃഖേഷു അനുദ്വിഗ്ന മന സുഖേഷു വിഗത സ്പൃഹാ വീതരാഗ ഭയക്രോധ സ്ഥിതധീർമുനി രുച്യത്തെ. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾക്കും നടുവിലും ഇപ്പൊ ആ വ്യക്തിയുടെ ലക്ഷണങ്ങളെ കുറിച്ച് വീണ്ടും പറയണം ഭഗവാൻ. അതായത് അങ്ങനെയുള്ള സ്ഥിതപ്രജ്ഞൻ എങ്ങനെയായിരിക്കും? ത്രിവിധ ക്ലേശങ്ങൾ, അതായത് ആദിദൈവിക, ആദിഭൗതിക, ആധ്യാത്മിക 3 ക്ലേശങ്ങൾക്കും നടുവിലും എന്ത് തന്നെ വന്നോട്ടെ മനസ്സെങ്ങനെയാണ്? പ്രക്ഷുബ്ധമാവാതെ, മനസ്സിനെ ഒരു തരത്തിലും പ്രക്ഷുബ്ധമാകാൻ അനുവദിക്കില്ല. സുഖത്തിൽ അമിതമായി സന്തോഷിക്കുകയോ എന്ന ആസക്തി, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുമ്പോൾ പല റീസൺസ് പറയണം, ഗുണങ്ങളും ലക്ഷണങ്ങളും ഒക്കെ പറയണം. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ എന്ത് തന്നെ വന്നാലും പ്രക്ഷുബ്ധനാകില്ല, സുഖത്തിൽ അമിതമായി സന്തോഷിക്കുന്നില്ല, എന്നെ സുഖമില്ലെങ്കിലും ദുഃഖിക്കുന്നില്ല, ആ രീതിയിൽ, അതായത് ആസക്തിയില്ല, ഒന്നിനോടും ആസക്തി ഇല്ലാതെ, ഭയം ഉണ്ടാകില്ല. ഭഗവത് ഭക്തന്മാർക്ക് ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഭയം ഉണ്ടായിരിക്കില്ല, അവർക്ക് ക്രോധം ഉണ്ടായിരിക്കില്ല. ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ, ആസക്തി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ക്രോധം വരുന്നുള്ളൂ. പക്ഷെ ആസക്തി ഇല്ലെങ്കിൽ അവിടെ ക്രോധം ഉണ്ടാകുന്നുമില്ല. അപ്പൊ ഇവയിൽ നിന്ന് മുക്തനാകുകയും ഇരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഭഗവാൻ പറയുന്നു സർവത്രാന്ന വിസ്നേഹസ്തത് തത്പ്രാപ്യാശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഈ സ്ഥിതപ്രജ്ഞ എന്ന് പറയുമ്പോൾ അവർക്ക് പരിപൂർണമായ ജ്ഞാനമുണ്ട്. എന്താണ് കാരണം? അതായത് അവർ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ അതൊന്നും അവർ വേർതിരിച്ച് കാണുന്നില്ല. അതെന്ത് വന്നാലും ഭഗവാന്റെ പ്രസാദമായി അവർ സ്വീകരിക്കും. നല്ലതോ ചീത്തയോ ആയ ഒന്നിലും അവർ എന്താ പറയാ ബാധിക്കപ്പെടാതെ, അതൊന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. പിന്നെ എന്താണ്? ചിലത് വരുമ്പോ പുകഴ്ത്ത, ചിലത് വരുമ്പോ പുച്ഛിക്കുക, അങ്ങനെയൊന്നുമില്ല. എന്ത് കിട്ടോ അതെല്ലാം ഭഗവാന്റെ കരുണയാണെന്ന് അവർ സ്വീകരിക്കും. അപ്പൊ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിലുള്ളത്. അപ്പൊ ഈ രീതിയിൽ ആരുടെയാണോ മനസ്ഥിതി ഉണ്ടായിരിക്കുക, അങ്ങനെയുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറയുന്നു. വീണ്ടും പറയുന്നു ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ. അപ്പൊ ഭൗതികമായിട്ട് സുഖമോ ദുഃഖമോ എന്ത് തന്നെ വന്നാലും എന്താണ്? അസ്വസ്ഥനാവില്ല. പിന്നെ നന്മ തിന്മകളുടെ ബോധയേൽക്കാതെ, അതായത് ഇത് നല്ലതാണ്, ഇത് ചീത്തയാണ്, അങ്ങനെ നന്മ തിന്മകളുടെ ബോധം ഉണ്ടായിരിക്കില്ല. ഭക്തനെ കൃഷ്ണാവബോധം ഉറച്ചവനാണ് എന്ന് നമുക്ക് കരുതാം. ഭക്തൻ എന്താണ്? കൃഷ്ണാവബോധം ഉറച്ചവനാണെന്ന് നമുക്ക് കരുതാൻ പറ്റും. അപ്പൊ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള ബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്വങ്ങൾ ബാധിക്കുകയില്ല. നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്. അതായത് കൃഷ്ണാവബോധത്തിൽ ആരാണോ പ്രവർത്തിക്കുന്നത് അതിൽ അവർക്ക് കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിക്ക് എന്താണ്? സുഖ ദുഃഖം, ജയം തോൽവി, ലാഭനഷ്ടം, ഇങ്ങനെയുള്ള സന്താപം സന്തുഷ്ടി, ഇങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന ഒരു തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? സമാധി എന്ന് പറയുമ്പോൾ കണ്ണു തുറന്നാലും കണ്ണടച്ചാലും ഒരേ അവസ്ഥ നമ്മൾ പറഞ്ഞില്ലേ, യോഗിയുടെ കാര്യത്തിൽ പറഞ്ഞു. അതെങ്ങനെയാ? അത് അവസാനത്തെ ഘട്ടമല്ലേ. അതേപോലെ തന്നെ ഒരു കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവൻ എന്താണ്? സുഖം വന്നാലും ഒരുപോലെ, ദുഃഖം വന്നാലും ഒരുപോലെ, ദ്വന്ദ്ങ്ങൾ ഉണ്ടായിരിക്കില്ല. അപ്പോ ഏതൊരു അവസ്ഥയിലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം ഒരുപോലെ തന്നെ ആയിരിക്കും. സുഖത്തിൽ ആഹ്ലാദമല്ല, ദുഃഖത്തിൽ ദുഃഖിക്കുന്നുമില്ല, ആ രീതിയിൽ. അപ്പൊ അതാണ് ഒരു സമാധിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ആ രീതി എല്ലാം തുല്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ്, തുല്യമായിട്ടുള്ള ആ ബോധാവസ്ഥയാണ്. അതാണ് അതീന്ദ്രിയ അവസ്ഥ. കാരണം നമ്മൾ സാധാരണയായിട്ട് എന്താണ്, നമുക്ക്
ശാരീരിക അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ദുഃഖം തോന്നുന്നത്, സുഖം തോന്നുന്നത്. ഇന്ന് ഇത് സുഖമാണ്, ഇത് ദുഃഖമാണ്, ഇന്ന് ഞാൻ സന്തോഷിക്കുന്നു, ഞാൻ ഇന്ന് ദുഃഖിക്കുന്നു എന്നൊക്കെ നമുക്ക് എന്താ തോന്നുന്നത്? നമ്മൾ ആത്മാവിന്റെ തലത്തിലല്ല ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ അതീന്ദ്രിയ അവസ്ഥയിൽ എത്തണമെങ്കിൽ നമ്മൾ ആ 3 ഗുണങ്ങൾക്കും അതീതരായി പ്രവർത്തിക്കണം. അതാണ് ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? അതീന്ദ്രിയ അവസ്ഥയിലെത്തും. അതാണ് സമാധി എന്ന് പറയുന്നത് ഇവിടെ. യഥാ സംഹരത്തെ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യസ് തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഇവിടെ എന്താ പറയുന്നത്? ഒരു ഉദാഹരണം കൊടുത്ത് പറയാണ്. ആമയെ നമ്മൾ എല്ലാവർക്കും അറിയാം അല്ലെ? ആമയെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആമ എങ്ങനെയാണ് തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് എന്താ പറയാ വലിക്കുന്നത് പോലെ. എങ്ങനെയാണ്? ഇപ്പൊ ആമകൾക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ഡേഞ്ചർ, അത് എപ്പോഴെങ്കിലും ഒരു ഡേഞ്ചർ അല്ലെങ്കിൽ ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? ആ കംപ്ലീറ്റ് അവർ എന്താ പറയാ ആ അവയവങ്ങളെ എല്ലാം ഉൾവലിക്കും. അപ്പൊ തോടിനുള്ളിലേക്ക് വലിക്കും. അതുപോലെ തന്നെ ഈ സ്ഥിതപ്രജ്ഞൻ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങൾ ഉണ്ട് അവർക്ക്, ഇന്ദ്രിയങ്ങൾ ഇല്ല എന്നല്ല, സ്ഥിതപ്രജ്ഞനും ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ അവർക്കറിയാം എന്തു പ്രലോഭനങ്ങൾ മുന്നിൽ വന്നാലും സ്ഥിതപ്രജ്ഞൻ ഒരു തരത്തിലും അതിന് വീഴില്ല. ആ പ്രലോഭനങ്ങൾക്ക് അദ്ദേഹം വീഴില്ല. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ആ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞ എന്താണ്? ഇന്ദ്രിയങ്ങളെ അതിന്റെ വിഷയത്തിൽ നിന്ന് പിൻവലിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കും. അതെങ്ങനെയാണ്? ആമയെ പോലെ. ആമ എങ്ങനെയാണോ ഡേഞ്ചർ വരുമ്പോ ആ അവയവങ്ങളെ ഉൾവലിക്കുന്നത്, സെയിം അതേപോലെ തന്നെ ഒരു സ്ഥിതപ്രജ്ഞനായ വ്യക്തി ആ സമൂഹത്തിൽ എന്ത് പ്രലോഭനം വന്നാലും ആ ഇന്ദ്രിയങ്ങളെ ഉൾവലിക്കാനുള്ള കഴിവ് സ്ഥിതപ്രജ്ഞൻ ഉണ്ടായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ഒരു ലക്ഷണം. അപ്പൊ ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ, ഒരു യോഗി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആത്മജ്ഞാനി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കും. എന്താണ്? ഇച്ഛ അനുസരണം ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള. അതായത് നമുക്ക് അഴിച്ചിട്ട് എന്താ പറയാ അത് അഴിച്ചിട്ട പോലെ ആയിരിക്കാൻ പാടില്ല ഇന്ദ്രിയങ്ങൾ. അതായത് ഇന്ദ്രിയങ്ങൾ ഏത് വഴിക്ക് പോകണോ ആ വഴിക്ക് നമ്മൾ നീങ്ങാൻ പാടില്ല. നമ്മുടെ ഇച്ഛ അനുസരിച്ച് നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയും നമ്മുടെ നിയന്ത്രണത്തിൽ ഉണ്ടെങ്കിൽ അപ്പൊ തീർച്ചയായിട്ടും ഇന്ദ്രിയങ്ങളും നിയന്ത്രണത്തിൽ ഉണ്ടാവും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്താണ്? നിയന്ത്രിക്കണം. ആ ഇച്ഛ അനുസാരം അത് എപ്പോ വിടണം, അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു ബോധം ഒരു ഭക്തനായാലും ഒരു യോഗിക്കായാലും ഒരു ആത്മജ്ഞാനിക്ക് ഉണ്ടായിരിക്കും. അതാണ് അവന്റെ ലക്ഷണം. സുഖാനുഭോഗങ്ങൾ ചുരുക്കി. അപ്പൊ സുഖാനുഭോഗത്തിലായിരിക്കില്ല അവരുടെ താല്പര്യം. അതിനെല്ലാം ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. അപ്പൊ ആർക്കാണ് ഉറച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറയുന്നത്? ആർക്കാണോ ഈ സുഖാനുഭോഗങ്ങളെല്ലാം ത്യാഗം ചെയ്ത് വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തത്. ഭഗവാൻ നമുക്ക് എന്താ പറയുന്നത്? വിധി നിഷേധങ്ങൾ എന്തിനാണ്? യമ നിയമങ്ങൾ നമ്മൾ പറഞ്ഞു. ഒരു ഭക്തിയിൽ നമ്മൾ മുന്നേറണമെങ്കിൽ, ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ മുന്നേറണമെങ്കിൽ നമുക്ക് ചില വിധി നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അനുസരിക്കണമെങ്കിൽ നമുക്ക് എന്താണ്? സുഖഭോഗങ്ങളൊക്കെ ചിലപ്പോ ത്യാഗം ചെയ്യേണ്ടി വരും. പക്ഷെ ഈ ത്യാഗം ചെയ്യാൻ പറ്റാത്തവരും വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ പറ്റാത്തവർക്കും എന്താണ് ബുദ്ധിമുട്ട്? അവർക്ക് എന്താ പ്രശ്നം? അവർക്ക് ഈ ഭഗവാന്റെ കാര്യത്തിൽ, അതായത് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. വന്നാലും അവരെന്താണ്? ഉടനടി ആ കൃഷ്ണാവബോധത്തിൽ നിന്ന് അവര് വീണുപോകും. കുറച്ചു കാലം കഴിഞ്ഞ് അവർക്ക് അതിൽ താല്പര്യം ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. അപ്പൊ ഈ ആമയെ പോലെ നമ്മൾ ഉണ്ടായിരിക്കണം. കൃഷ്ണാവബോധമുള്ളവൻ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കുന്നു. അപ്പൊ എന്നും പറഞ്ഞപ്പോ എന്താ പറയാ, കൃഷ്ണഭക്തന് ഇന്ദ്രിയങ്ങളില്ല എന്നോ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നില്ല എന്നൊന്നുമല്ല. കൃഷ്ണഭക്തൻ ഇന്ദ്രിയങ്ങളെ ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത സ്ഥലത്ത് അദ്ദേഹം അതിനെ ഉൾവലിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെല്ലാം അദ്ദേഹം എങ്ങനെ ഉപയോഗിക്കും? ഭഗവത് സേവനത്തിനായി ഉപയോഗിക്കും. അല്ലാത്ത സന്ദർഭത്തിൽ അദ്ദേഹം ആ ഇന്ദ്രിയങ്ങളെ ഉൾവലിച്ചിരിക്കും. അതിനെ അനാവശ്യമായിട്ടുള്ള സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്നില്ല. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവരെന്താ ചെയ്യുന്നത്? അവയെ ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക. അപ്പോ നമ്മുടെ കണ്ണുണ്ട്, നമ്മുടെ കണ്ണിൽ വേണ്ടാത്ത കാഴ്ചകൾ കാണുന്നില്ല. ചെവിയുണ്ട്, ചെവിയിൽ വേണ്ടാത്തത് കേൾക്കുന്നില്ല. നമ്മൾ വാഗൊണ്ട് വേണ്ടാത്തത് സംസാരിക്കുന്നില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇതൊക്കെ ഉണ്ട് ഇന്ദ്രിയങ്ങൾ. പക്ഷെ ഇതൊക്കെ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭഗവത് സേവനത്തിൽ, അതായത് ഭഗവാന്റെ കാര്യം കേൾക്കാനും ഭഗവാന്റെ പുസ്തകം വായിക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ഉപയോഗിക്കുമ്പോൾ എന്താണ്? ഇതാണ് യഥാർത്ഥമായിട്ടുള്ള ഇന്ദ്രിയ ഉപയോഗം. അത് അവർക്ക് അറിഞ്ഞിരിക്കും. ആർക്ക്? ആ ഒരു സ്ഥിരപ്രജ്ഞനെ ഇതൊക്കെ അറിഞ്ഞിരിക്കും. അതാണ് പറയുന്നത്. സേവനത്തിൽ അർപ്പിക്കുക എന്നതാണ് ഒരു അർജുനന് ലഭിക്കുന്ന ഉപദേശം. ഇത് അർജുനന് മാത്രമല്ല നമുക്കും കൂടിയുള്ള ഉപദേശം തന്നെയാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? എന്താ പറയാ, ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്, അതിൽ നിന്ന് മാറ്റണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് ഉയർന്ന രുചി കൊടുക്കണം. അതാണ് ഇപ്പൊ ഈ ശ്ലോകം പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. വിഷയാവിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തത്തെ. ഇവിടെ എന്താ പറയുന്നത്? വിഷയ സുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. അപ്പോ നമുക്ക് ഇന്ദ്രിയങ്ങളുണ്ട്,
നമ്മുടെ ചുറ്റും ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. പക്ഷെ അങ്ങനെ അങ്ങോട്ട് നമ്മളിപ്പോ ബാഹ്യമായിട്ട് നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് നമ്മുടെ മുന്നിലെ പ്രലോഭനങ്ങൾ വരുമ്പോൾ നമ്മൾ വീണുപോകും. ഇപ്പൊ നമ്മൾ ഒരു സന്യാസിയെ കണ്ടു. സന്യാസി എന്താണ്? ബാഹ്യമായിട്ട് ആ വേഷം അണിഞ്ഞിരിക്കാൻ, സന്യാസിയുടെ വേഷം അണിഞ്ഞിരിക്കുന്നു. കയ്യിൽ ഒരു മൊബൈലും, കയ്യിൽ ഒരു സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? അതായത് ബാഹ്യമായിട്ടുള്ള ഒരു പ്രകടനം മാത്രമാണ്. ഉള്ളുകൊണ്ട് അദ്ദേഹം യാതൊരു രീതിയിലും ഇന്ദ്രിയ നിയന്ത്രണം ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം എങ്ങനെ ചെയ്യണം? അതിന് ഉയർന്ന ഒരു രുചി കൊടുക്കണം. അല്ലെങ്കിൽ എന്താണ്? ഇന്ദ്രിയങ്ങൾ വെറുതെ ഇരിക്കില്ല. ഇന്ദ്രിയങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണം, എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക? വെറുതെ അതിനെ പിൻവലിക്കാതെ അതിനെ ഉയർന്ന രുചിയിൽ നമ്മൾ ഏർപ്പെടുത്തണം. അതാണ് ഇപ്പൊ പറയുന്നത് ഇവിടെ. ഇത്തരം പ്രക്രിയകൾ അനുസരിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പോൾ നമുക്കിപ്പോ ഒരു സ്ഥിതപ്രജ്ഞനാകണം എങ്കിൽ എങ്ങനെയാണ് സാധിക്കുക? അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ അതിനെ നിർത്താൻ പാടില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ വിഷയത്തിൽ നിന്ന് പിൻവലിക്കാൻ ആദ്യം നോക്കരുത്. അതാവുമ്പോ നമ്മൾ പരാജയപ്പെട്ടു പോകും. പക്ഷെ നമ്മൾ ഇന്ദ്രിയങ്ങളെ എന്താ ചെയ്യേണ്ടേ? നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തുമ്പോൾ അത് ഉയർന്ന രുചിയായി. അപ്പൊ താഴ്ന്ന രുചിയായി എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള ആസ്വാദനം അത് ഇല്ലാതാകും. അത് തനിയെ ഇല്ലാതാകും. ഇതാണ് ഒരു സ്ഥിതപ്രജ്ഞനാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം. അതീന്ദ്രിയ അവസ്ഥയിൽ അല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അതാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും നമ്മുടെ ഇന്ദ്രിയത്തിന് ഒന്നും കൊടുക്കില്ല, ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ കൊടുക്കില്ല, ഞാൻ അതുപോലെ ഞാൻ കൺട്രോൾ ചെയ്യുക എന്ന് വിചാരിച്ചാൽ നടക്കില്ല. കാരണം എന്താണ്? ആ അതീന്ദ്രിയ അവസ്ഥയിൽ നമ്മൾ എത്തണം. അല്ലെങ്കിൽ ഇത് നടക്കില്ല. അത് നമുക്ക് കാരണം എന്താണ്? നമ്മൾ പ്രലോഭനങ്ങൾ വരുമ്പോൾ വീണുപോകും. അപ്പൊ അതുകൊണ്ട് എന്താണ്? അതീന്ദ്രിയ അവസ്ഥയിൽ എത്തണം. അതായത് 3 ഗുണങ്ങൾക്കും മുകളിൽ ഭഗവാന്റെ സേവനം ചെയ്യുമ്പോൾ അതെപ്പോഴും എന്താണ്? അതീന്ദ്രിയ അവസ്ഥയിൽ സംഭവിക്കുന്ന ഒന്നാണ്. അപ്പൊ എന്താണ്? അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ടും നിയന്ത്രണത്തിൽ വരുന്നു. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാകില്ല. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ പറയാണ് കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ ആരാണോ ബോധത്തില് പ്രവർത്തിക്കുന്നത് അവർ ഇങ്ങനെ ആ ഭക്തിയുടെ മാർഗത്തിൽ പുരോഗമിക്കുമ്പോൾ എന്താ സംഭവിക്കുക? പരമപുരുഷനായ കൃഷ്ണന്റെ ആ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതോടെ അവർക്ക് എന്താ ഉണ്ടാവുക? ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിലുള്ള ആസക്തി തനിയെ കുറഞ്ഞു വരും. അപ്പൊ തീരെ ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഉയർന്ന രുചി എന്താണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ ആരാണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, ഋഷികേശനാണ്. അപ്പൊ അവന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് വരുമ്പോ എന്താണ്? ആ ഭഗവാന്റെ സൗന്ദര്യത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങള് സന്തോഷിക്കാൻ തുടങ്ങും. നമ്മുടെ ആത്മാവ് ആനന്ദത്തിലാകും. അപ്പൊ എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള എന്ത് സുഖവും നമുക്ക് അത് സംതൃപ്തി തരില്ല. അതിൽ നമുക്ക് ഒട്ടും തന്നെ ആസക്തി ഉണ്ടാകില്ല. അത് കുറഞ്ഞു വരും. അതാണ് പറയുന്നത്. അപ്പൊ ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. അപ്പൊ നമുക്ക് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. അപ്പൊ തനിയെ നമ്മുടെ ആ ഭൗതികമായിട്ടുള്ള ആസക്തികൾ കുറഞ്ഞു വരും എന്നാണ് പറയുന്നത്. യതതോ ഹ്യാപി കൗന്തേയ പുരുഷസ്യാപി പശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാഥീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും, അതെന്താണ്? നമുക്ക് ഇന്ദ്രിയങ്ങളെ അടക്കി പിടിക്കാൻ പറ്റില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ദ്രിയങ്ങള് കരുത്തുള്ളവയാണ്. അപ്പൊ ഇന്ദ്രിയങ്ങൾ വളരെ സ്ട്രോങ് ആണ്, പ്രബലമാണ് ഇന്ദ്രിയങ്ങൾ. അതിനെ എളുപ്പത്തിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എത്ര ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം എന്ന് വിചാരിച്ചാലും നമ്മൾ പലതും ചിന്തിക്കും, പലതും നമ്മൾ ഇത് പ്രവർത്തിക്കണം എന്ന് മനസ്സിൽ കരുതും. പക്ഷെ നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് അത്രയും സ്ട്രോങ് ആണ്. അപ്പോ അതെന്താ സംഭവിക്കുക? നമുക്ക് എത്ര വിവേകശാലിയായ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ഇന്ദ്രിയങ്ങൾ വളരെ പ്രബലമായതുകൊണ്ട് എന്താണ്? ചില സമയത്ത് അത് ബലാത്കാരേണ നമ്മളെ വലിച്ചു നീക്കുന്നു. ഏതിലേക്ക്? ഇന്ദ്രിയ ആസക്തിയിലേക്ക്, ഇന്ദ്രിയ ഭോഗത്തിലേക്ക്, അതായത് വിഷയ ആസക്തിയിലേക്ക് നമ്മളെ അത് വലിച്ചു നീക്കുന്നു. വേണ്ട എന്ന് വിചാരിച്ചാലും ഇന്ദ്രിയങ്ങൾ നമ്മളെ വലിച്ചു കൊണ്ടുപോയിരിക്കും. അതാണ് പറയുന്നത്. പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചല്ലാത്ത അല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. അപ്പോ നമ്മൾ കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത നേടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇന്ദ്രിയ നിയന്ത്രണമാവട്ടെ അല്ലെങ്കിൽ മനോനിയന്ത്രണമാവട്ടെ നമുക്ക് ലഭിക്കില്ല. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ കഴിവതും ഇതിന് ശ്രമിക്കാതെ നമ്മൾ എന്താ പരിശ്രമിക്കേണ്ടത്? നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രം മതി. അത് തനിയെ നമ്മൾക്കറിയാതെ ആ ഇന്ദ്രിയങ്ങൾ
നിയന്ത്രണത്തിൽ വന്നോളൂ. അപ്പൊ മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യില്ല എന്ന് വിചാരിച്ചാലും ഭൗതികമായിട്ട് അത് നടക്കില്ല. കാരണം ഞാൻ ഇന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നാളെ തന്നെ ഞാൻ ചെയ്തു പോകും. കാരണം എന്താണ്? അത് നമ്മുടെ മനസ്സിനും ഇന്ദ്രിയങ്ങളും നിയന്ത്രണത്തിലല്ല. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്കും നമുക്ക് എന്താണ് ഈ ബാഹ്യമായിട്ടുള്ള ഭൗതിക കാര്യങ്ങളിൽ നിന്ന് പിന്മാറാൻ നമുക്ക് കഴിയില്ല, സാധിക്കില്ല. അതാണ് പറയുന്നത്. അപ്പൊ ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുമ്പിൽ അനാസ്വാദ്യങ്ങളാണ്. അപ്പൊ അതെന്താണ്? ഭൗതിക ആസ്വാദ്യങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള നമ്മുടെ ആ ഇന്ദ്രിയ തൃഷ്ണയിൽ പെടാതെ നമ്മൾ ആ സുഖങ്ങളൊക്കെ എന്താണ്? ഭൗതികമായിട്ട് കിട്ടുന്ന സുഖങ്ങൾ എന്താണ്? അത് കൃഷ്ണ ഭക്തിയെ കമ്പയർ ചെയ്യുമ്പോൾ, ആ കൃഷ്ണ ഭക്തിക്ക് നമ്മൾ ഉപമ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തുലനം ചെയ്യുമ്പോൾ എന്താണ്? അത് വളരെ ആസ്വാദ്യകരമല്ലാത്തതാണ്. ഏത്? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങൾ. അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ട അനുഭൂതി അത്രേ കൃഷ്ണാവബോധം. അപ്പൊ എന്താണ്? ഈ കൃഷ്ണാവബോധം എന്താ എന്ന് പറയുമ്പോൾ അത് അനുഭവിക്കുന്നവനെ മനസ്സിലാവുകയുള്ളൂ. അതാണ് നമ്മൾ എത്രത്തോളം നമ്മൾ ഇതിൽ കയറി ചെല്ലുന്നുണ്ടോ, എത്രത്തോളം ഈ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ടോ, അപ്പൊ ആ വ്യക്തിക്ക് മാത്രമേ ഈ കൃഷ്ണാവബോധം ഒരു വിശിഷ്ട അനുഭൂതിയായി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ ഒരു തേൻ കുപ്പിയില് തേൻ ഉണ്ടെന്ന് പറയുമ്പോ നമ്മൾ മുകളിൽ നിന്ന് അത് നക്കുമ്പോ, പുറമേൽ നിന്ന് നക്കുമ്പോ നമുക്ക് എന്താണത്? തേനിന്റെ രുചി അറിയില്ല. അപ്പൊ അടപ്പ് തുറന്ന് നമ്മൾ കഴിച്ചാലല്ലേ തേൻ എന്താന്ന് മനസ്സിലാവുള്ളൂ. അതുപോലെയാണ് കൃഷ്ണാവബോധം. കേട്ടുകൊണ്ട് മാത്രം നമുക്ക് അതില് രുചി കിട്ടില്ല. അപ്പൊ ആ രുചി അനുഭവിക്കണമെങ്കിൽ നമ്മൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഏത്? കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അപ്പോഴാണ് നമ്മൾ ആ കൃഷ്ണാവബോധത്തിന്റെ വിശിഷ്ട അനുഭവം അനുഭവിക്കാൻ കഴിയുള്ളൂ. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ആ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരു അനുഭവമാണ്. അപ്പോ നല്ല വിശപ്പുള്ള സമയത്ത് നമുക്ക് എന്താണ്? നമുക്ക് നല്ല പോഷകങ്ങളായ ആ ഭക്ഷ്യപദാർത്ഥങ്ങൾ നമ്മുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ, നല്ല വിശപ്പോടെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കിട്ടുന്ന ആനന്ദല്ലേ, അതുപോലെയാണ് ഈ ഭഗവാന്റെ കൃഷ്ണാനുഭവവും. അതുപോലെ തന്നെ അതിനു വേണ്ടി നമുക്ക് എന്താണ്? ആർത്തി വേണം. നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ഒരുപാട് ലാലസ എന്ന് പറയും, നമുക്ക് ഒരുപാട് ആഗ്രഹം വേണം അമിതമായി. പക്ഷെ നമുക്കൊക്കെ എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട് അല്ലെ, ആസക്തി ഒരുപാട്. പക്ഷെ അത് നേരെ ഭഗവാനിലേക്ക് തിരിക്കണം. ഭഗവാന്റെ കാര്യങ്ങൾക്ക് നമുക്ക് ഈ രീതിയിലുള്ള ആസക്തി ഉണ്ടായിരിക്കണം. ഇനിയും അറിയണം ഭഗവാന്റെ കാര്യങ്ങൾ, ഇനിയും മനസ്സിലാക്കണം, ഇനി എന്തൊക്കെയാണ് ഇതിലുള്ളത്. ഇങ്ങനെ വീണ്ടും വീണ്ടും ആ ആഗ്രഹം ജനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അത് ആസ്വദിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അത് ഒരു വിശിഷ്ട അനുഭവമാണ്. അതാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ മഹാരാജാവ് എന്താണ്? ദുർവാസാവ് മഹർഷിയെ പരാജിതനാക്കിയല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ദുർവാസാവ് അത് എന്താ പറയാ, കോപിഷ്ഠനായ ഒരു മുനിയാണ്. അപ്പോ ആ ക്ഷിപ്രമായിട്ട് കോപം വരുന്ന ഒരു വ്യക്തിയാണ് ദുർവാസാവ്. പക്ഷെ അങ്ങനെയുള്ള ഇത്രയും സിദ്ധികൾ നേടിയ ഒരു വ്യക്തിയായിരുന്നു ദുർവാസാവ്. പക്ഷെ അങ്ങനെയുള്ള ആ ദുർവാസാവ് മഹർഷിയെ പോലും തോൽപ്പിച്ചതാരാണ്? നമ്മുടെ അംബരീഷ് മഹാരാജ്. എന്തുകൊണ്ട്? കൃഷ്ണാവബോധം കൊണ്ട്. അതായത് അത്രയും കൃഷ്ണാവബോധത്തിൽ തികഞ്ഞ ഒരു വ്യക്തി ആയതുകൊണ്ട് എന്താണ്? ഏതൊരു സിദ്ധിയും ഭക്തിയുടെ മുന്നിൽ നിലനിൽപ്പില്ല. അതാണ് പറയുന്നത്. സവൈ മനകൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാൻ വർണ്ണനെ. അത് ശ്ലോകമാണ്. അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്തത് വരുന്നുണ്ട്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഹ വാശേഹി യസ്ഇന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അപ്പൊ സ്ഥിരബുദ്ധിയുള്ളവൻ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച്, നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവത് ഭക്തിയിൽ ഭഗവാനിൽ മാത്രം ആ അവബോധത്തെ ഉറപ്പിക്കുന്നവനാണ് സ്ഥിരപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. യോഗത്തിന്റെ പരമാകാഷ്ഠയാണ് കൃഷ്ണാവബോധം. അപ്പൊ ഏതൊരു യോഗം എടുത്താലും, ഇപ്പൊ നമുക്ക് ഭക്തി യോഗ ഉണ്ട്, കർമ്മയോഗ, ജ്ഞാനയോഗ എല്ലാം ഉണ്ട്. ഇപ്പൊ കർമ്മത്തിൽ നിന്ന് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല, ജ്ഞാനത്തിൽ നിന്നും ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല. കർമ്മം ചെയ്താലും ജ്ഞാനയോഗം ചെയ്താലും നമ്മൾ അവസാനം ഭക്തിയോഗത്തിലേക്ക് തന്നെ വരണം. കാരണം അവിടെ നിന്ന് മാത്രമാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ ജയം സാധ്യമല്ല. നമ്മൾ വിചാരിക്കും ബാക്കി എന്ത് തന്നെ നമ്മൾ ഭൗതികമായിട്ട് പ്രയത്നിച്ചാലും നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണത്തിൽ വരുന്നില്ല. പക്ഷെ കൃഷ്ണാവബോധം എന്താ പറയാ അത് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിക്ക് അത് വളരെ നിഷ്പ്രയാസം സാധിക്കാൻ കഴിയും. ഏത്? മനോനിയന്ത്രണമാകട്ടെ, ഇന്ദ്രിയ നിയന്ത്രണമാകട്ടെ. അപ്പോ ഉദാഹരണം പറയുന്നത് എന്താണ്? മഹർഷി ദുർവാസാവ് എന്താ ചെയ്തേ? മഹർഷി ദുർവാസാവിന് ഒരുപാട് സിദ്ധികൾ ഉണ്ടായിരുന്നു, ഒരുപാട് സിദ്ധികൾ നേടിയ മഹർഷിയായിരുന്നു. പക്ഷേ കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം പരാജയപ്പെട്ടു. നേരെ മറിച്ച് രാജാവായിരുന്നു, അംബരീഷ് മഹാരാജാവ് രാജാവായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റി. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് എല്ലാ നിയന്ത്രണത്തിലായിരുന്നു. ഇന്ദ്രിയങ്ങളാവട്ടെ, മനസ്സിലാവട്ടെ, എല്ലാ നിയന്ത്രണത്തിൽ. കാരണം എന്താണ്? അദ്ദേഹം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവ്. അതുകൊണ്ടാണ് അംബരീഷിനെ നമ്മൾ വെറും രാജൻ എന്നല്ല പറയാം, രാജർഷി എന്ന് പറയും.
ഒരു ഋഷിക്ക് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിലുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് 9 രീതിയിൽ ഭക്തി നമ്മൾ പറയുന്നുണ്ട്. നവവിധ ഭക്തി പറയും. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. 9 രീതിയിലുള്ള നവവിധ ഭക്തിയുണ്ട്. ആ നവവിധ ഭക്തിക്ക് ഉദാഹരണമാരാണ് അംബരീഷ് മഹാരാജാവ്. 9ഉം ചെയ്ത വ്യക്തിയായിരുന്നു. ഈ 9 രീതിയിലുള്ള ഭക്തിയും ചെയ്ത വ്യക്തി അംബരീഷ് മഹാരാജാവ്. എന്താണ് ചെയ്തത്? അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. മനസ്സിനെ എന്താണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ച് ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ ഉപയോഗിച്ചു. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകൾ ഉപയോഗിച്ചു. ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങൾ ഉപയോഗിച്ചു. തദ്രൂപ ദർശനത്തിൽ കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ ശരീര സ്പർശനത്തിൽ സ്വദേഹവും, തൃപ്പാദർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും സമർപ്പിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസീദളം ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെടുത്തി. കൃഷ്ണക്ഷേത്രങ്ങളുള്ള എന്താ പറയാ ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഒരു രാജാവായിട്ട് പോലും മാതൃകയായിരുന്നു ആര്? അംബരീഷ് മഹാരാജാവ്. കാരണം അദ്ദേഹം തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോ ആ സ്വന്തമായിട്ടുള്ള ഒരു അഭീഷ്ടവും സ്വന്തമായിട്ട് ഒരു ഇഷ്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റാൻ മാത്രമായിരുന്നു അത്. അപ്പൊ ഭഗവാന്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവാ? നമുക്ക് ഗുരുവിന്റെ ആവശ്യമുണ്ട് ജീവിതത്തില്. ശാസ്ത്രങ്ങളുടെ അറിവുണ്ടായിരിക്കണം, എങ്കിലേ മനസ്സിലാവുള്ളൂ ഭഗവാന്റെ ഇഷ്ടങ്ങൾ എന്താണെന്നുള്ളല്ലേ. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആ ജ്ഞാനം ഉണ്ടായിരിക്കണം. അപ്പൊ മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും ആരിലുണ്ടായിരുന്നു? അദ്ദേഹത്തിന് മതപര ഭക്തനാക്കാൻ യോഗ്യത നേടിക്കൊടുത്തു. അപ്പൊ അതുകൊണ്ടാണ് ഈ 9 നവവിധ ഭക്തിക്ക് ഒരു ഉദാഹരണം അംബരീഷ് മഹാരാജാവായിരുന്നു. ഇനി 62, 63 ശ്ലോകത്തിൽ നമ്മൾ എന്താ മനസ്സിലാക്കുക? നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് 8 സ്റ്റെപ്സ്, അതായത് 8 സ്റ്റേജസ് എന്ന് പറയും. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മനസ്സിന്റെ പതനക്രമമാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ധ്യായത്തോ വിഷയാൻ പുംസ സംഗസ്തേഷു പജായത്തെ സംഗാത് സഞ്ജായത്തെ കാമാത് ക്രോധോ വിജായത്തെ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. അപ്പൊ അതാണ്, നമുക്ക് കൃഷ്ണാവബോധമില്ലെങ്കിൽ നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ച നിമിഷം തന്നെ നമ്മൾ എന്താണ്? നമ്മളെ ഭൗതികമായിട്ടുള്ള തൃഷ്ണ എന്ന് പറഞ്ഞ ആഗ്രഹം, അതിന് വശപ്പെടുകയാണ് നമ്മൾ. പിന്നെ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. ഒരു ഭക്തൻ എന്താ ചെയ്യുന്നത്? ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് എന്താണ് അദ്ദേഹത്തിന് കിട്ടുന്ന ആനന്ദം? എന്താണ്? ആത്മീയ തലത്തിൽ, അതായത് ആത്മാവിന്റെ തലത്തിലാണ് ആനന്ദം കിട്ടുന്നത്. അപ്പൊ അത് ആസ്വദിക്കുന്ന ഒരു ഭക്തൻ എന്താ സംഭവിക്കുക? ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് ആവശ്യം തോന്നില്ല, അദ്ദേഹത്തിന് ആ രുചി തോന്നില്ല. അപ്പൊ അതെല്ലാം അദ്ദേഹം അവഗണിക്കുന്നു. അതത്രേ ഭക്തന്റെ ഒരു വിജയ രഹസ്യം. അതാണ് ഒരു ഭക്തന്റെ വിജയ രഹസ്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നു. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. 8 സ്റ്റെപ്പാണ് ഇവിടെ പറയുന്നത്. എന്താണ്? ഇപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വന്നു? സമ്മോഹം വന്നു. അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് നമ്മൾ വീണ് എന്താ പറയാ നാശം പ്രാപിക്കുന്നു. അപ്പൊ 8 സ്റ്റെപ്പ് പറയുന്നതാണ്. ഇപ്പോ ഭഗവത് സേവനത്തിനും ആകാത്തതായി ഒന്നും തന്നെ ഇല്ല എന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാവും. അപ്പൊ ഒരു ഭക്തന് നല്ലതുപോലെ അറിയാം. ഭക്തൻ തനിക്ക് കിട്ടുന്നത് എന്തും ഭഗവത് പ്രസാദമായിട്ട് കണക്കാക്കുന്നു. ഇത് ആവശ്യമില്ല, ഇത് ഭഗവാന്റെ ഭക്തിക്ക് ആവശ്യമില്ല, ഇത് ആവശ്യമില്ല എന്നൊന്നും വെക്കുന്നില്ല. കാരണം ഭഗവാൻ എന്തൊക്കെ തരുന്നുണ്ടോ അതൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തും. അദ്ദേഹത്തിന് നല്ലതുപോലെ ബോധ്യം ഉണ്ടാവും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താതായിട്ട് ഒന്നും തന്നെ ഇല്ല, എല്ലാം നമുക്ക് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള ബോധം ഭക്തനുണ്ടായിരിക്കും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്ന് അറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് പ്രസാദം കൈകൊള്ളുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും പറയും പ്രസാദത്തിന്റെ മഹത്വത്തെ കുറിച്ച്. എന്താണ് പ്രസാദം? ഭഗവാന് നമുക്ക് എന്ത് കിട്ടുമ്പോഴും നമ്മൾ നല്ലത് കഴിക്കണം എന്നല്ല. നമ്മൾ ഒരു ഭക്തൻ എന്താ ചിന്തിക്കുക? ഞാൻ ഇന്ന് ഇതുണ്ടാക്കണം, ഇന്ന് ഞാൻ ഇതുണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കണം, അതല്ല ചിന്തിക്കുക. ഭഗവാന്റെ ഭക്തൻ എപ്പോഴും ചിന്തിക്കും ഇന്ന് എന്താണ് എനിക്ക് ഭഗവാന് നല്ലത് കൊടുക്കാൻ പറ്റുക എന്ന് ചിന്തിച്ചിട്ട് ഭഗവാന് വേണ്ടിയിട്ട് ഭക്ഷ്യ സാധനങ്ങൾ ഉണ്ടാക്കും. എന്നിട്ട് എന്താണ്? അത് ഭഗവാന് വേണ്ടി സമർപ്പിക്കും. അത് സമർപ്പിച്ചതിന് ശേഷം ആ ഉച്ഛിഷ്ടം, ഭഗവാൻ കഴിച്ചതിനെ നമ്മൾ എന്താ പറയാ? ഉച്ഛിഷ്ടം എന്ന് പറയും. അത് പ്രസാദം. ആ പ്രസാദ രൂപത്തിലാണ് ഭഗവാന്റെ ഭക്തൻ ഭക്ഷണം കഴിക്കുക. അപ്പൊ ഭക്തൻ കൃഷ്ണാവബോധത്തോടെ
പ്രസാദം ഉണ്ണുന്നു. ഇപ്പൊ നമുക്ക് 8 സ്റ്റെപ്പ് പറഞ്ഞു. എന്താണ് 8 സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞത്? മനസ്സിന്റെ പതനക്രമം എന്താണ്? ഫസ്റ്റ് നമുക്ക് ധ്യായത്വ വിഷയാൻ പുംസ. അപ്പൊ നമ്മൾ ആദ്യം ഒരു ഇന്ദ്രിയ വിഷയത്തെ കുറിച്ച് ചിന്തിക്കും. ഇന്ദ്രിയ വിഷയത്തെ എങ്ങനെ ചിന്തിക്കുക? നമ്മുടെ ഇന്ദ്രിയങ്ങളുണ്ട് അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഓരോ വിഷയം, കണ്ണ് എന്തൊക്കെ നോക്കും, ചെവി എന്തെല്ലാം കേൾക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങും, മനസ്സുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ഒരു വിഷയത്തെ കുറിച്ച് നമ്മളിപ്പോ ചിന്തിക്കുന്നു. അത് ഒരു വസ്തുവാകാം, ഒരു വ്യക്തിയാകാം, എന്തുമാകാം. നമ്മൾ എന്തിനെങ്കിലും കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ചു തുടങ്ങും. അപ്പൊ എന്താണ്? സംഘ ധ്യായത്തെ വിഷയാൻ പുംസ സംഘസ്തേഷു ഉപജായത്തെ. അപ്പൊ വിഷയത്തെ കുറിച്ച് ചിന്തിക്കുമ്പോ എന്താണ്? സംഘ എന്ന് പറഞ്ഞ എന്താണ്? ആ ചിന്ത തീവ്രമായി വരും. അപ്പൊ അത് ആസക്തിയായിട്ട് അല്ലെങ്കിൽ തീവ്രമായ ഒരു ആഗ്രഹമായി മാറിക്കഴിഞ്ഞു. ആ തീവ്രമായ ആഗ്രഹം മാറിക്കഴിഞ്ഞാൽ എന്താകും? അത് കാമ. അത് വേണ്ട ആസക്തി ശക്തമായ വീണ്ടും ഒരു ആഗ്രഹമായിട്ട് മാറി. അപ്പൊ എന്താണ്? കാമത്തിൽ നിന്ന് ക്രോധം എന്ന് പറഞ്ഞ എന്താണ്? നമ്മുടെ ആഗ്രഹം നടന്നില്ലെങ്കിൽ അത് നമുക്ക് തോന്നാണ്, ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ സന്തോഷവാനാകില്ല എന്നുള്ള നമുക്ക് തോന്നൽ വരുമ്പോ എന്താണ്? നമുക്കത് ദേഷ്യം കൊണ്ടുവരുന്നു. അപ്പൊ ക്രോധായി. അപ്പൊ ആഗ്രഹം തടസ്സപ്പെട്ടു. അപ്പൊ നമുക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് എന്താണ്? സമൂഹം എന്ന് പറഞ്ഞാൽ മനസ്സിനെ അത് കവർ ചെയ്യാണ്, മൂടാണ്. അപ്പൊ എന്താണ്? നമുക്ക് ശരി തെറ്റ് മനസ്സിലാക്കാത്ത ഒരു അവസ്ഥ, ശരി എന്താ തെറ്റെന്താ മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. പിന്നെ എന്താണ്? സ്മൃതി വിഭ്രമഃ, ഓർമ്മ പിഴവ് എന്ന് പറഞ്ഞു. ഈ ഓർമ്മ പിഴവ് എന്ന് പറഞ്ഞ എന്താണ്? ഭൗതികമായിട്ടുള്ള ഓർമ്മയുടെ കാര്യമല്ല പറയുന്നത്. ആത്മീയ സ്മരണ നഷ്ടപ്പെടുന്നു. ആത്മീയമായിട്ടുള്ള സ്മരണ. ഇപ്പൊ നമ്മൾ എത്രയോ ക്ലാസ് കേട്ടിട്ടുണ്ടാവും, നമ്മൾ ആത്മാവെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒരുപാട് എന്താ പറയാ, ധർമ്മമായിക്കോട്ടെ, ശാസ്ത്ര ഉപദേശങ്ങളായിക്കോട്ടെ, പിന്നെ ഗുരുവിൽ നിന്ന് നമുക്ക് കിട്ടിയ ഉപദേശങ്ങളെല്ലാം നമ്മൾ ആത്മസ്വരൂപമാണ് നമ്മൾ എന്നുള്ള ആ ബോധം, ഇതൊക്കെ നമ്മൾ മറന്നുപോകും. നമുക്ക് ഇത്രയും ജ്ഞാനം കിട്ടിയിട്ടുണ്ടാവും, ആത്മജ്ഞാനം, പക്ഷെ അതെല്ലാം നമ്മൾ മറന്നുപോകും. അതാണ് സ്മൃതി വിഭ്രമഃ. പിന്നീട് എന്താ? ഈ സ്മൃതി ഭ്രമം സംഭവിച്ചു കഴിഞ്ഞാല് ബുദ്ധിനാശം. അപ്പൊ ബുദ്ധിനാശം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ തീരുമാനിക്കാനുള്ള ആ ശക്തി നഷ്ടപ്പെടും. നമുക്ക് എന്താണ് തീരുമാനിക്കേണ്ടതെന്നുള്ള ശക്തി നഷ്ടപ്പെടും. അതാണ് ബുദ്ധിനാശം. പിന്നെ എന്താണ്? പ്രണശ്യതി, സർവനാശം. അപ്പൊ അങ്ങനെ നമ്മൾ സർവനാശത്തിന്റെ കയത്തിലേക്ക് നമ്മൾ വീഴാണ്. അപ്പൊ അതാണ് ധ്യായത്തോ വിഷയാൻ പുംസ സംഘ കാമ ക്രോധ സമ്മോഹ സ്മൃതി വിഭ്രമഃ ബുദ്ധിനാശ പ്രണശ്യതി. 8 സ്റ്റെപ്പാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെയാണ് നമുക്ക് സംഭവിക്കുന്നത്. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരാൻ ആത്മവശൈർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണകാരുണ്യം ലഭ്യമാകും. ആർക്കാണ് ഭഗവാന്റെ പൂർണ്ണകാരുണ്യം ലഭ്യമാകുന്നത്? അതായത് രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അറ്റാച്ച്മെന്റ്. ദ്വേഷം എന്ന് പറഞ്ഞാൽ ഹേറ്റ്രെഡ്നെസ് എന്ന് നമ്മൾ പറയും. അപ്പോ ഒരു ഇഷ്ടം, രാഗം എന്ന് പറഞ്ഞാൽ ഇഷ്ടമായിക്കോട്ടെ, ദ്വേഷം എന്ന് പറഞ്ഞാൽ ഇഷ്ടക്കേട്. അപ്പൊ ഇഷ്ടവും ഉണ്ടാവാൻ പാടില്ല, ഇഷ്ടക്കേടും ഉണ്ടാവാൻ പാടില്ല ഒന്നിനോടും. അതിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് നമുക്ക് എന്താ പറയുക, ഭവരോഗങ്ങളിൽ നിന്ന് അല്ലെ, ജന്മ മൃത്യു ജര വ്യാധി, ഇതിൽ നിന്ന് നമുക്കൊരു സ്വാതന്ത്ര്യം വേണമെങ്കിൽ എന്താണ്? നമ്മൾ ആ യമനിയമങ്ങൾ, ജീവിതത്തിൽ നമുക്ക് ചില നിബന്ധനകൾ നമ്മൾ അനുസരിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ആ നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണമായ കാരുണ്യം ലഭ്യമാകുന്നു. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാള് വൈശിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും ഇപ്പോ സാധാരണ നമുക്ക് തോന്നുന്നു, അപ്പൊ കൃഷ്ണഭക്തന് വേറെ ലോകമൊന്നും ഭഗവാൻ കൊടുത്തിട്ടില്ല, ഇതേ ലോകത്ത് തന്നെ അവരും ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് ആ വ്യക്തികളെ കാണുമ്പോൾ എന്ത് തോന്നും? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് തോന്നും അദ്ദേഹം പോലും സാധാരണ ആയിട്ട് നമ്മളെ പോലെ തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് തോന്നാം. പക്ഷേ കൃഷ്ണാവബോധമുള്ളത് കൊണ്ട് എന്താണ്? ബോധങ്ങളിൽ അനാസക്തനായിരിക്കും. പക്ഷെ അദ്ദേഹം ഉള്ളുകൊണ്ട് അത് നമുക്ക് മനസ്സിലാവില്ല. പുറമേന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും സാധാരണ ആയിട്ടുള്ള ഒരു ലൗകിക കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല. കാരണം കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കണം എന്ന് അദ്ദേഹത്തിന് അറിഞ്ഞിരിക്കും. എന്തൊക്കെ പ്രലോഭനങ്ങൾ മുന്നിൽ വന്നാലും അതിനൊന്നും വീഴില്ല. ആ ഒരു കൃഷ്ണഭക്തൻ. കാരണം എന്താണ്? അദ്ദേഹം പ്രവർത്തിക്കുന്നത് കൃഷ്ണന് വേണ്ടിയാണ്. അപ്പൊ അദ്ദേഹം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭൗതിക കാര്യങ്ങൾ അദ്ദേഹത്തിന് രുചി തോന്നില്ല. അപ്പൊ അനാസക്തനായിരിക്കും അദ്ദേഹം. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക, അത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു താല്പര്യം. എന്താണ്? അവർക്ക് അറിയാം ഞാൻ എന്റെ ഭഗവാന്റെ സേവകനാണ്. അപ്പൊ എന്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ എന്റെ യജമാനനായ ശ്രീകൃഷ്ണനെ ഞാൻ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമാണ് എന്റെ ഒരു കർത്തവ്യം. അത് മാത്രമായകയാൽ എന്താണ്? മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. ബാക്കിയെല്ലാം അദ്ദേഹം ഒരു കടമയെ പോലെ, അല്ലെ ഒരു കടമ എന്ന പോലെ, അല്ലെങ്കിൽ എന്റെ ഒരു ഡ്യൂട്ടി, എന്റെ ധാർമ്മിക ബാധ്യത, എന്റെ നിയത കർമ്മം എന്ന പോലെ ചെയ്തുകൊണ്ട് പോകും. അല്ലാതെ അതിൽ ആസക്തനാകില്ല. പക്ഷെ
ആസക്തൻ എവിടെ ഉണ്ടായിരിക്കും? ആസക്തി എവിടെ ഉണ്ടായിരിക്കും? കൃഷ്ണാവബോധത്തിൽ. അതിൽ മാത്രമാണ് അദ്ദേഹം ആസക്തി കാണിക്കുന്നത്. അപ്പൊ തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണം ഉണ്ടാകും. അപ്പൊ നമുക്ക് തോന്നി എങ്ങനെയാണ് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്ക് ഒരു നിയന്ത്രണം കിട്ടുന്നതല്ലേ? കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച്. എങ്ങനെയാണ്? കൃഷ്ണൻ നേരിട്ട് വന്ന് പറയുന്നുണ്ടോ? കൃഷ്ണ ഭക്തനോട് വന്ന് നേരിട്ട് പറയുന്നുണ്ടോ ഇതാണ് എന്റെ നിർദ്ദേശം? അല്ല. നമുക്ക് ശാസ്ത്രങ്ങളുണ്ട് അല്ലെ? ഭഗവത്ഗീത, ഇതൊക്കെ നമുക്ക് എന്താണ്? ഭഗവാന്റെ നിർദ്ദേശങ്ങളാണല്ലേ? ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അർജുനൻ എന്ത് ഉപദേശം കൊടുത്തതൊക്കെ നമുക്കും കൂടി ഉള്ളതാണ്. അപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലാവും? ഭഗവത്ഗീത പഠിക്കുമ്പോൾ, ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടറിയുമ്പോൾ, ഭഗവാന്റെ കാര്യങ്ങൾ ഗുരുവിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ അത് മാത്രമാണ് ഒരു കൃഷ്ണൻ ഭക്തന്റെ നിർദ്ദേശങ്ങൾ അതനുസരിക്കുക. ആ രീതിയിൽ എന്താണ് ചെയ്യുന്നത്? ഭക്തൻ അവയ്ക്കുമേൽ നിയന്ത്രണം ഉണ്ടായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് നല്ലതുപോലെ ബോധം ഉണ്ടായിരിക്കും ഒരു ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. അഹേതുകം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഭൗതിക കാരണങ്ങളില്ലാതെ നിസ്വാർത്ഥമായ ആ അഹേതുകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ടുള്ള യാതൊരു ഉദ്ദേശങ്ങളും കൂടാതെയാണ് നമ്മൾ ഭഗവാന്റെ ഭക്തി ചെയ്യുന്നത്. ഭഗവാന്റെ ഭക്തി ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഭഗവാൻ എനിക്ക് ഇത് തരണം, ഭഗവാൻ എനിക്ക് അത് തരണം, ഒന്നും പറയില്ല. കാരണം എന്റെ ഒരു ധർമ്മമാണ്, എന്റെ ഒരു ജീവനായ സ്ഥിതിക്ക് ഞാനൊരു ജീവൻ എന്ന നിലയ്ക്ക് ഞാൻ യജമാൻ എന്ന ആ ഭഗവാനെ ഞാൻ സേവനം അനുഷ്ഠിക്കണം. അത് മാത്രമാണ് എന്റെ കർത്തവ്യം എന്ന നിലയ്ക്കാണ് ഒരു ഭക്തൻ ചെയ്യുക. അപ്പൊ അത് ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. അപ്പൊ എന്താണിത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഭഗവാന്റെ അഹൈതുകമായ, അതിനൊരു കാരണവുമില്ലാതെ ഭഗവാൻ നമുക്ക് തരുന്ന അതായത് ഒരു ഭൗതികമായിട്ടുള്ള ഒരു സ്വാർത്ഥവും ഇല്ലാത്ത നിസ്വാർത്ഥമായ ഒരു ഭഗവാന്റെ പ്രസാദമാണ് കൃഷ്ണാവബോധം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രസാദേ സർവ ദുഃഖാനാം ഹാനിരസ്യോപജായത്തെ പ്രസന്ന ചേതസോ യാശു ബുദ്ധി പര്യവതിഷ്ഠത്തെ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് എന്താണ്? ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. അപ്പോ നെക്ടർ ഓഫ് ഡിവോഷൻ ഭക്തി രസാമൃത സിന്ധുവിൽ ഇത് പറയുന്നുണ്ട്. ഭഗവാന്റെ ഭക്തന് ലക്ഷണങ്ങളുണ്ട്. ഭഗവാന്റെ ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് കുറെ ലക്ഷണങ്ങൾ നമ്മൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താണത്? ക്ലേശങ്ങൾ ഉണ്ടാവില്ല. അതാണ് ക്ലേശാഗ്നി എന്ന് പറയും. ആദ്യത്തെ ലക്ഷണമാണ് ക്ലേശാഗ്നി. അപ്പൊ എന്താണ്? ഒരു ഭക്തി ചെയ്യുമ്പോൾ ഒരു ഭക്തന്റെ ജീവിതത്തിൽ ആദ്യം ഉണ്ടാകുന്ന ലക്ഷണം തന്നെ ക്ലേശാഗ്നി എന്ന് പറയും. അതെന്താണ്? ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. ഭൗതികമായിട്ടുള്ള 3 ക്ലേശങ്ങൾ, ആധ്യാത്മിക, ആദിദൈവിക, ആദിഭൗതിക ക്ലേശങ്ങൾ അദ്ദേഹത്തെ ബാധിക്കില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ എന്താ പറയാ? താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ എന്താണ്? ഭൗതിക ക്ലേശങ്ങളിൽ ഇല്ലെങ്കിൽ പിന്നെ അദ്ദേഹം സംതൃപ്ത അവസ്ഥയിലാണ്. ആ സംതൃപ്തമായ ഒരു അവസ്ഥയിൽ ആ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം എന്താണ്? താമസം വിന, വൈകാതെ തന്നെ സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. സ്ഥിരമായ ഒരു ചിത്തനുള്ളവനാകുന്നു. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നാചാഭാവയത അശാന്തസ്യ കുതസുഖം. ഭഗവാൻ ഇവിടെ പറയുന്നു പരമപുരുഷനുമായി, അതായത് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അപ്പോ എന്നുവരെ നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ, അതായത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനാശീലരാകുന്നില്ലോ അതുവരെ നമുക്ക് എന്താണ്? ദിവ്യ ബുദ്ധി നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ ഭൗതികമായിട്ട് എന്ത് നേടിയാലും, എന്തൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും, എത്ര ബുദ്ധി നമുക്കുണ്ടെങ്കിലും, പക്ഷെ അത് ദിവ്യ ബുദ്ധി ആകുന്നില്ല. ഉറച്ച മനസ്സ് നമുക്ക് ലഭിക്കില്ല. അതില്ലാതെ നമുക്ക് ഉറച്ച ദിവ്യ ബുദ്ധിയില്ല, ഉറച്ച മനസ്സില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാകില്ല? സമാധാനം ഉണ്ടാകില്ല. ആ സമാധാനം ഇല്ലെങ്കിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? സുഖം എവിടെ? അശാന്തസ്യ കുതസുഖം. ഭഗവാൻ ചോദിക്കുന്നു സമാധാനം ഇല്ലാത്തടത്ത് സുഖം എവിടെ ഉണ്ടാകും? അപ്പൊ ഇതൊക്കെ സമാധാനം വേണം, അല്ലെങ്കിൽ സുഖം വേണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം വേണം. എങ്കിൽ നമുക്ക് ദിവ്യ ബുദ്ധി ലഭിക്കും, ഉറച്ച മനസ്സ് ലഭിക്കും, സമാധാനം ലഭിക്കും. ഇതാണ് പറയുന്നത്. അപ്പൊ സമാധാനം വേണമെങ്കിൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം തുടങ്ങണം. കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമേ അല്ല. അതാണ് പറയുന്നത്. അപ്പോ എന്താ പറയാ? തപോയജ്ഞാദികളുടെ നമ്മുടെ തപസ്, യജ്ഞം ആദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണന് തന്നെയെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് ശരിക്കും സമാധാനം ലഭിക്കും. ഇപ്പൊ നമ്മള് 5:29 ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കിയല്ലേ? എങ്ങനെ മനഃശാന്തി ലഭിക്കും നമുക്ക്? അത് 5:29 ശാന്തി മന്ത്രം. അതിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ അല്ലെ? അത് നമ്മൾ എല്ലാ തപസ്സിന്റെയും എല്ലാ യജ്ഞങ്ങളുടെയും അസത്ഫലങ്ങളിൽ ആർക്കാണ് പോകേണ്ടത്? അത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ അതെല്ലാം ആസ്വദിക്കുന്നത് ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെന്താണ്? എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയാണ് ആര്? ഭഗവാൻ. നമ്മൾ പറയില്ലേ സർവലോക മഹേശ്വര, എല്ലാ ലോകങ്ങളുടെയും എല്ലാ ദേവന്മാരുടെയും നാഥനാണ് ആര്?
ഭഗവാൻ ശ്രീകൃഷ്ണൻ. അത് നമ്മൾ മനസ്സിലാക്കണം. സർവ്വ ജീവജാലങ്ങളുടെയും, മനുഷ്യന്മാരുടെ മാത്രമല്ല 84 ലക്ഷം ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും ആരാണ്? ഭഗവാൻ മാത്രമാണെന്ന് മനസ്സിലാക്കുന്നവൻ എന്താണ്? ശരിക്കും സമാധാനം ലഭിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സമാധാനം ലഭിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. ഇന്ദ്രിയാണം ഹി ചരതാം യന്മനോനു വിധീയത്തെ തദസ്യാഹരതി പ്രജ്ഞം വായുർനാവാം ഇവാംബസീം. ഇപ്പൊ ഒരു ഉദാഹരണം, ഒരു കമ്പാരിസൺ കൊടുക്കുകയാണ് ഇവിടെ ഭഗവാൻ. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് എന്താണ് ചെയ്യുന്നത്? കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ നമ്മുടെ ബുദ്ധി എങ്ങനെയാകുന്നു? നമ്മൾ എപ്പോഴും പറയും ബുദ്ധിയാണ് ശ്രേഷ്ഠമായത്. പക്ഷേ നമ്മുടെ മനസ്സ് വളരെ പ്രബലമായതുകൊണ്ട് എന്താണ്? ബുദ്ധി മനസ്സിന് അടിമയായി പോകും. അപ്പൊ അതാണ് സംഭവിക്കുന്നത്. അപ്പൊ അതാ ഇവിടെ പറയുന്നത്. അപ്പോ കൊടുങ്കാറ്റ് വരുമ്പോ എന്താണ്? ഇവാംബസി, അതായത് കൊടുങ്കാറ്റ് വരുമ്പോ വെള്ളത്തിലെ തോണിയെ അത് കാറ്റ് ഏത് ദിശയ്ക്കാണോ ആ ദിശയ്ക്ക് അതിനെ വലിച്ചുകൊണ്ട് പോകും, ആ തോണിയെ. അതേപോലെ തന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ പലതും ഉണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്നിൽ കേന്ദ്രീകരിച്ചാൽ മതി. ഇപ്പൊ നമുക്ക് അജാമിളന്റെ സ്റ്റോറി അറിയാം. അജാമിൾ എന്ത് ചെയ്തു? കാട്ടിലേക്ക് പോയി ഭഗവാന്റെ പൂജ ചെയ്യാൻ വേണ്ടി എന്തോ സാധനം കൊണ്ടുവരാൻ പോയതാ. പക്ഷെ ആ കാട്ടിലേക്ക് ചെന്നപ്പോ കണ്ണായ ആ ഇന്ദ്രിയം കൊണ്ട് എന്താണ്? ഇന്ദ്രിയ വിഷയം കൊടുത്തു. എന്താണ്? ഒരു വേശ്യാസ്ത്രീയെ കണ്ടു. കുറച്ചു നേരത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് ഇന്ദ്രിയ വിഷയത്തെ കുറിച്ച് ചിന്തിച്ചു പോയി. അപ്പൊ ആ മനസ്സെന്തായി? ആ മനസ്സ് എന്ത് ചെയ്തു? ആ മനസ്സ് ഇന്ദ്രിയ വിഷയത്തിൽ കേന്ദ്രീകരിച്ചപ്പോൾ ആ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ ആ ഒരു ബുദ്ധി എങ്ങനെ ഉണ്ടായിരിക്കണം? അത് മാസ്റ്ററാണ്, അത് യജമാനനായിരിക്കണം. പക്ഷെ ഇപ്പൊ എന്താണ്? അതൊരു സേവകനായി പോകും, മനസ്സിന്റെ സേവകനായി പോകും. അതാ പറയുന്നത്, കൊടുങ്കാറ്റ് തോണിയെ വെള്ളത്തിൽ ആ ദിശയ്ക്ക് കൊണ്ടുപോകുന്ന പോലെ നമ്മുടെ ബുദ്ധിയെ എന്ത് ചെയ്യും? ഈ മനസ്സ് ഇന്ദ്രിയ വിഷയത്തിൽപ്പെട്ട് ബുദ്ധിനെ അത് വലിച്ചുകൊണ്ട് പോകുമെന്ന് പറയാണ്. ഒരു ഉപമ കൊടുത്ത് പറയാണ് ഇവിടെ. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അപ്പൊ അതാണ് ഒരു വഴിയുള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, അംബരീഷ് മഹാരാജാവ് എന്തെല്ലാം ചെയ്തു? കണ്ണുകൊണ്ട്, കൈകൊണ്ട്, കാലുകൊണ്ട് എന്തൊക്കെ ചെയ്തു? അതേ ശരീരം കൊണ്ട് എന്താ? പ്രണമിക്കുക ഭഗവാനെ. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അത് ഒറ്റടിക്ക് നടക്കില്ല, പക്ഷെ മെല്ലെ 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 നമുക്ക് ആ വഴിക്ക് നീങ്ങാം. അപ്പൊ അതാണ് ഒരു വഴിയുള്ളൂ. അപ്പൊ അതാണ് മനസ്സംയമനത്തിനുള്ള ഒരു ശരിയായ മാർഗം. അല്ലാതെ നമുക്ക് ഭൗതികമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇട്ടുകൊടുക്കണം, എങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ. ഉദാഹരണം അംബരീഷ് മഹാരാജാവ്, നമ്മളിപ്പോ നേരത്തെ സംസാരിച്ചു. അതന്നെ, അംബരീഷ് മഹാരാജാവ് എന്താ ചെയ്ത? എല്ലാ ഇന്ദ്രിയങ്ങളെ ഒന്നൊഴിയാതെ എല്ലാത്തിനും കൃഷ്ണാവബോധത്തില് പ്രവർത്തനശീലമാക്കി. അതാണ് നമുക്കൊരു ഉദാഹരണമാണ് പറയുന്നത്. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാർത്ഥേഭ്യസ് തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈകരുത്തുള്ളവനെ, മഹാബാഹോ കൈകരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇതാണ് കറക്റ്റ് ഉള്ള ആൻസർ ഇപ്പൊ ഭഗവാൻ കൊടുക്കാണ്. സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ നമുക്കറിയാം ഇന്ദ്രിയങ്ങളുണ്ട്, ഇന്ദ്രിയത്തിന് വിഷയങ്ങളുണ്ട്. ഏതാണ് ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുമ്പോ? അത് ശബ്ദ, സ്പർശ, രൂപ, രുചി, ഗന്ധം, ഇതൊക്കെയാണ് ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ ഇന്ദ്രിയങ്ങളെ അതിൻ്റെതായ വിഷയങ്ങളിൽ നിന്ന് മാറ്റാനുള്ള കഴിവുള്ള വ്യക്തി സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും സുഖത്തിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു സുഖം ഇന്ദ്രിയങ്ങൾക്ക് വേണം. കണ്ണിന് വേണം, ചെവിക്ക് വേണം, നാവിന് വേണം, ഇങ്ങനെ ചർമ്മത്തിന് വേണം. അപ്പൊ എന്തെങ്കിലും ഒരു സുഖം അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ഏത്? ഇന്ദ്രിയങ്ങള്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യണം? അതീന്ദ്രിയ സേവനത്തിൽ. കൃഷ്ണന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും അത് അതീന്ദ്രിയ സേവനം. ഇപ്പൊ നമ്മളിപ്പോ 1 മണിക്കൂർ ഇവിടെ ഭഗവത്ഗീത കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്. എന്താണ്? അത് അതീന്ദ്രിയ സേവനമാണ്, ഭഗവാന്റെ കാര്യമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആ വഴിക്ക് നമ്മൾ അതിനെ അതായത് നമ്മളെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അത് മാത്രമേ ഒരു വഴിയുള്ളൂ. അല്ലാതെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന്റെ ആ ഒരു ആവേശം ഉണ്ടാവും, അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. എപ്പോഴും ഇന്ദ്രിയങ്ങൾ സുഖത്തിന്റെ പുറകെയാണ്. അപ്പൊ അതിനെ നമുക്ക് നിയന്ത്രിക്കണമെങ്കിൽ അതിനെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുക മാത്രമാണ് ഒരു വഴിയുള്ളൂ എന്ന് പറയുന്നത്. या निशा सर्वभूतानां तस्यां जागर्ति संयमी यस्यां जागृति भूतानि सा നിശാ പശ്യത്തോ മുനേഹേ. ജീവജാലങ്ങൾക്കും രാത്രി ആയിരിക്കുമ്പോൾ ആത്മസംയനം കൈവരിച്ചവൻ എന്താണ്? ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ ഒരു മുനിക്ക് നിശാകാലമാണ്.
അപ്പോ ഇവിടെ എന്താ പറയുന്നത്, രാത്രി ഒരാൾക്ക് ഇപ്പോ രാത്രിയാകുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഇത് അക്ഷരാർത്ഥത്തിൽ രാത്രിയും പകലും കുറിച്ച് പറയുന്നതല്ല. ഇത് ഒരു നമ്മുടെ ആ ബോധത്തിന്റെ രണ്ട് വ്യത്യസ്ത നിലയെ കുറിച്ച് നിലകളെ കുറിച്ച് സംസാരിക്കുകയാണ്. വ്യത്യസ്ത നില, ബോധത്തിന്റെ വ്യത്യസ്ത നിലകളെ കുറിച്ച് സംസാരിക്കുകയാണ്. അതായത് രാത്രിയും പകലും അക്ഷരാർത്ഥത്തിൽ അതല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോ സാധാരണ ജനങ്ങൾക്ക് എന്താണ് ആഗ്രഹങ്ങൾ, എന്തായിരിക്കും അവർക്ക് ധനം സമ്പാദിക്കണം, പ്രശസ്തി, ഇന്ദ്രിയ സുഖം, സ്ഥാനമാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രധാനമായ കാര്യങ്ങൾ. അപ്പൊ അവർക്ക് എന്താണ്, ഇതാണ് യാഥാർത്ഥ്യം എന്ന് തോന്നുന്നത്, ഇന്ദ്രിയ സുഖങ്ങൾ. ധനം സമ്പാദിക്കണം, സ്ഥാനമാനം വേണം, എനിക്ക് മറ്റേ പ്രശസ്തി വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് പകല് പോലെയാ. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ്, ഈ ഒരു അതായത് ഉള്ളില് ഉണർവ് ഉള്ള വ്യക്തിക്ക്, അന്തർമുഖനായ ഒരു വ്യക്തിക്ക്, അതായത് അദ്ദേഹത്തിന് എന്താണ്, ഇത് രാത്രി പോലെയാണ്, നിശാകാലമാണ്. കാരണം അദ്ദേഹത്തിന് ഇത് ഇരുട്ടാണ്. അവർക്ക് ഇത് പകൽ എന്നുള്ള രീതിയിൽ തോന്നുകയാണെങ്കിൽ, പക്ഷെ ഇത് അങ്ങനെയുള്ള ആത്മജ്ഞാനം നേടിയ ഒരു വ്യക്തിക്ക് ഇത് ഇരുട്ട് പോലെയാണ്, അത് അന്ധകാരം പോലെയാണ്. നേരെ മറിച്ച് ഇപ്പൊ ഒരു ജ്ഞാനിയുടെ പകൽ എങ്ങനെയായിരിക്കും? ജ്ഞാനിയുടെ പകൽ എന്ന് പറയുമ്പോൾ ആത്മസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാം, ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കാം, ഭക്തി മനസ്സിലാക്കാം, മോക്ഷത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാം, ശാശ്വതമായ സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഇതൊക്കെ എന്താണ്, ജ്ഞാനിക്ക് പകലാണ്. ഇതൊക്കെയാണ് ജ്ഞാനിയുടെ പകല്. പക്ഷെ ഈ പകൽ എന്താണ്, മറ്റുള്ളവർക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇതൊക്കെ എന്താണ്, അവർക്ക് ഇരുട്ടാണ്, അവർക്ക് ഇതൊക്കെ അന്ധകാരമാണ്, അവർക്ക് ഇതൊക്കെ രാത്രി പോലെയാണ്. ആ കാര്യങ്ങളാണ് ഇവിടെ കുറിച്ച് പറയുന്നത് ഭഗവാൻ. ബുദ്ധിമാന്മാര് രണ്ടു വിധമുണ്ട്. എങ്ങനെയാണ് ബുദ്ധിമാന്മാര് രണ്ടു വിധമുണ്ട്? വിഷയസുഖ പൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവർ, അതായത് വിഷയസുഖങ്ങൾ സുഖപൂർത്തിക്ക് വേണ്ടി. അപ്പൊ നമുക്ക് വിഷയം പറഞ്ഞു, വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ ഇന്ദ്രിയത്തിന്റെ ആ വിഷയങ്ങൾക്ക്, അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, ആ സുഖം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവർ. നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഭഗവാൻ ബുദ്ധിശക്തി തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? ഈ പക്ഷി മൃഗാദികളെ പോലെ നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട് മാത്രം, ഭൗതികമായിട്ടുള്ള സുഖത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മുടെ ബുദ്ധിശക്തിയെ ഉപയോഗിക്കുക. രണ്ടാമത്തേത് എങ്ങനെയാണ്? അന്തർമുഖരായി, ബുദ്ധിശക്തി നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്, അതിനെ അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരും. അപ്പൊ നമ്മൾ അതാണ് ചെയ്യേണ്ടത്. ഇതാണ് ആത്മീയ ജ്ഞാനം നേടുന്നത്. എല്ലാവർക്കും ബുദ്ധിശക്തി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താ പറയാ, ആഹാര, നിദ്ര, ഭയ, മൈഥുനം, ഈ 4 കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ ഭൗതികമായിട്ടുള്ള ആ പ്രവർത്തനങ്ങളിലാണ് നമ്മുടെ ബുദ്ധിശക്തി നമ്മൾ ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുന്നു, അതോ ബ്രഹ്മ ജിജ്ഞാസ എന്നുള്ള ആ കാര്യത്തിലാണ് നമ്മൾ പ്രവർത്തനശീലമാകുന്നതെങ്കിൽ, അപ്പൊ എന്താണ്, നമ്മുടെ ബുദ്ധിയെ നമ്മൾ അന്തർമുഖനായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് ആത്മസാക്ഷാത്കാരത്തിനായിട്ടാണ് നമ്മൾ ബുദ്ധിയെ ഉപയോഗിക്കുന്നത്. അപ്പൊ അതാണ് രണ്ട് രീതിയിലുള്ള ആൾക്കാർ. അന്തർദൃഷ്ടിയായ ഋഷി ഭൗതിക കർമ്മികളുടെ ഈ രാവിൽ ഉണർന്നു തന്നെ ഇരിക്കുന്നു. അപ്പൊ അവരെന്താണ്, ഈ അന്തർദൃഷ്ടിയായ ഋഷി നമ്മളിപ്പോ പറഞ്ഞില്ലേ, അത് അവർക്ക് എന്താണ്, അവർക്ക് മറ്റുള്ളവരുടെ ആ ഇരുട്ടിൽ ഇവര് ഉണർന്നിരിക്കുക. അതായത് മറ്റുള്ളവർ ധനം സമ്പാദിക്കുന്നു, അവർക്ക് പ്രശസ്തി നേടണം, എന്തെല്ലാം നേടണം, ഇന്ദ്രിയ സുഖം, സ്ഥാനമാനങ്ങളൊക്കെ വേണം, അതിന്റെ പുറകെ അവർ ഓടുമ്പോ ഒരു അന്തർമുഖനായ ആ ഋഷി എന്ത് ചെയ്യും? അവർ ഉണർന്നിരിക്കും. അവർക്ക് അത് രാത്രിയാണെങ്കിൽ ഋഷിക്ക് എന്താണ്, അത് പകല് പോലെയാണ്. അപ്പൊ ഇവർക്ക് പകലാവുമ്പോ അവർക്ക് അത് രാത്രി പോലെ. അതാണ് പറയുന്നത്. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയനാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഭഗവാനിലേക്ക് ആരാണോ തന്റെ ഇന്ദ്രിയങ്ങളെല്ലാം തിരിക്കുന്നത്, അദ്ദേഹം, അങ്ങനെയുള്ള വ്യക്തികൾ എന്താണ്, അതീന്ദ്രിയമായ ഒരു അനുഭവം, ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എപ്പോഴും പറയില്ല, ആനന്ദം നമ്മൾ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഭൗതിക പ്രപഞ്ചത്തിൽ ആനന്ദം കിട്ടില്ല. കാരണം എന്താണ്, അത് ചഞ്ചലമാണ്, അത് ഫ്ലിക്കറിങ് ഹാപ്പിനെസ് എന്ന് നമ്മൾ പറയും. ചഞ്ചലമായ ആനന്ദം അത് ശാശ്വതമല്ല. ശാശ്വതമായ ആനന്ദം എങ്ങനെ കിട്ടും? അന്തർമുഖനാകുമ്പോൾ. അതായത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ നോക്കണം. ആത്മസാക്ഷാത്കാരം, ഞാൻ ആരാണ്, ഞാൻ എന്തിനിവിടെ വന്നു, എന്റെ ഉദ്ദേശം എന്താണ്, ഞാനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താ, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, അതീന്ദ്രിയ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആപൂര്യമാണമചലം പ്രതിഷ്ഠം സുഖദ്രമാപാം പ്രവിശന്തി യദ്വത് തദ്വത് കാമാം പ്രവിശന്തി സർവേ സശാന്തിം അവാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കാലും, അതിപ്പോ എന്താ പറയുന്നത്, എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കാലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ. ഇപ്പൊ നമുക്ക് സമുദ്രം എന്ന് പറയുമ്പോൾ എന്താണ്, അതിലേക്ക് ഇങ്ങനെ നദികൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നദികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നാലും ആ സമുദ്രത്തിൽ എന്താണ്, ഉൾക്ഷോഭം ഉണ്ടാകുന്നില്ല. അതായത് ഉൾക്ഷോഭമില്ലാതെ
ആ സമുദ്രം നദികളെല്ലാം സ്വീകരിക്കുന്നത്. അതുപോലെ ആയിരിക്കും ഒരു എന്താ പറയുക സ്ഥിതപ്രജ്ഞൻ, അതായത് ഭഗവാന്റെ കാര്യത്തിൽ അന്തർമുഖനായ ഒരു വ്യക്തിക്ക് എന്താണ് നിരന്തരം തന്നിലേക്ക് ഒഴുകി എത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യൻ മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. ഇപ്പൊ നമുക്ക് ശാന്തി ലഭിക്കണമെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ പറഞ്ഞു അത്ര എളുപ്പമല്ല. പക്ഷെ നമുക്ക് എന്താണ് ആഗ്രഹങ്ങൾ ഒന്നിന്റെ പുറകെ ഒന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ നദികളെല്ലാം സമുദ്രത്തിൽ ഇങ്ങനെ എങ്ങനെയാണോ ചേരുന്നത്, ചെന്ന് ചേരുമ്പോഴും എന്താണ് സമുദ്രത്തിന് ഒരു പ്രക്ഷുബ്ധ അവസ്ഥയും ഉണ്ടാകുന്നില്ല. അതേപോലെ തന്നെ ഒരു ഭഗവാനിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ കേന്ദ്രീകരിച്ച ഒരു വ്യക്തിക്ക് എന്താണ് ആഗ്രഹങ്ങളില്ല എന്നല്ല, ആഗ്രഹങ്ങൾ ഒന്നിന്റെ പുറകെ ഒന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അത് അദ്ദേഹത്തെ ആകുന്നില്ല. അതാണ് അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ് സ്വാഭാവികമായിട്ടും ഒരു ശാന്തി ലഭിക്കാൻ സാധ്യതയുണ്ട്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ എത്തിക്കുന്നവനല്ല, ആരാണോ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും തിരമാലകളെ പോലെ ഒന്ന് കഴിഞ്ഞ ഒന്ന്. പക്ഷെ ഈ ഓരോ ആഗ്രഹവും നടത്താൻ വേണ്ടി യത്നിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും മനസ്സമാധാനം ഉണ്ടാകില്ല, ഒരിക്കലും ശാന്തി ഉണ്ടായില്ല. കാരണം നമ്മുടെ ആഗ്രഹം നടന്നില്ലെങ്കിൽ നമുക്ക് എന്താണത്, ആഗ്രഹം നടന്നില്ലെങ്കിൽ ക്രോധമായി, ആഗ്രഹം നടന്നാൽ എന്താണ് അത് ലോഭമായി മാറും, വീണ്ടും വീണ്ടും ഇനിയും വേണം. അപ്പൊ അതാണ്. പക്ഷെ നേരെ മറിച്ച് എന്താണ് ഒരു സ്ഥിതപ്രജ്ഞനായ വ്യക്തി എന്ത് ചെയ്യും, ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, പക്ഷെ അദ്ദേഹം പ്രക്ഷുബ്ധനാകില്ല. അതാണ് അതിന്റെ ഗുണം, അതാണ് അവർ പറയുന്നത്. സമാധാനം അങ്ങനെയുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കൃഷ്ണാവബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല, സ്വന്തമായിട്ടുള്ള ആവശ്യങ്ങൾ അവർക്ക് ഉണ്ടാവില്ല. കാരണം അവർക്കറിയാം എന്ത് വേണോ ഭഗവാൻ ആവശ്യത്തിന് അത് തന്നോളും. യോഗക്ഷേമം വഹാമ്യഹം ഭഗവാൻ പറയുന്നില്ലേ, അതുപോലെ. അപ്പൊ അവർ ഭഗവാന്റെ എന്താ പറയാ ഇച്ഛയിൽ ജീവിക്കുന്ന വ്യക്തികളാണ് ആര്, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത്. കാരണം അവർക്കറിയാം ദുഃഖം വന്നാലും സുഖം വന്നാലും അതൊക്കെ ഭഗവാന്റെ ഇച്ഛയില്ലാതെ, നമ്മൾ പറയില്ലേ ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങാൻ പറ്റില്ല. തേന ഇച്ഛവിന തൃണമപി ന ചലതി, ഒരു പുൽക്കൊടിക്ക് പോലും അനങ്ങാൻ പറ്റില്ല ഭഗവാന്റെ ഇച്ഛയില്ലാതെ. അപ്പൊ ഭഗവാൻ എന്ത് തരുന്നു, ഈശാവാസ്യം ഇതം സർവം, എല്ലാം ഭഗവാന്റെയാണ്. അപ്പൊ യത്കിഞ്ച ജഗത്താം ജഗത്, ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചീത. അപ്പൊ എനിക്ക് എന്താണോ പങ്ക്, ഭഗവാൻ എനിക്ക് എന്താണോ തന്നിട്ടുള്ളത് അതിൽ സംതൃപ്തനായിരിക്കും. ഇത് എനിക്ക് കിട്ടിയ പങ്കാണ്, ഇതിൽ എനിക്ക് സന്തോഷം ഉണ്ടായിരിക്കും. കാരണം ഇത് ഭഗവാൻ അറിഞ്ഞുകൊണ്ട് എനിക്ക് തന്നിട്ടുള്ളതാ, അത്ര മതി. ഇനി അതിൽ കൂടുതൽ ആഗ്രഹിക്കില്ല, ഒരു ആവശ്യങ്ങളും അവർക്ക് ഉണ്ടായിരിക്കില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ, സദാ പരിപൂർണനാണ്. എത്ര അതിലേക്ക് വന്നാലും, എത്ര ആഗ്രഹങ്ങൾ ഒഴുകി എത്തിയാലും അദ്ദേഹം പരിപൂർണനാണ്, ഒരു പ്രശ്നവും ഇല്ല, അദ്ദേഹത്തിന് പ്രക്ഷുബ്ധാവസ്ഥ എത്തില്ല. വിഹായ കാമാന്യ സർവാൻ പുമാം ശരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിം മതിഗച്ഛതി. എല്ലാ വൈഷയിക അതായത് എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും, അതായത് ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി, എല്ലാത്തരം ഉടമ അവകാശ ബോധവും മിഥ്യ അഹംഭാവവും ഉപേക്ഷിച്ചവനായി, നിസ്പൃഹനായി പിന്നെന്താ വർത്തിക്കുന്നവനാണ്. അങ്ങനെയുള്ളവന് മാത്രമാണ് ശരിക്കും ശാന്തി നേടാൻ കഴിയും. അപ്പൊ അതായത് ആർക്കാണ് ഈ മനഃശാന്തി നേടാൻ കഴിയുന്നത്, അതായത് എല്ലാ വൈഷിക എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളിൽ നിന്ന് സ്വയം മുക്തനാവുക. അതായത് നമുക്ക് മനസ്സിലാക്കണം, ഈ അഭിലാഷങ്ങൾ അല്ലെങ്കിൽ ഈ ആഗ്രഹങ്ങളാണ് നമ്മളെ ബന്ധിച്ച് വെക്കുന്നത്. ഈ ആഗ്രഹം മൂലം നമ്മൾ കർമ്മം ചെയ്യുന്നു. അത് ചിലപ്പോൾ സത്വഗുണത്തിലായിരിക്കും, ചിലപ്പോൾ തമോ ഗുണത്തിലായിരിക്കും, ചിലപ്പോൾ ദരജോ ഗുണത്തിലായിരിക്കും. ഈ ആഗ്രഹങ്ങളാണ് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്. ആ ആഗ്രഹം എന്താണ്, നമ്മുടെ അഭിലാഷങ്ങൾ, നമുക്ക് ഒരുപാട് ഇഷ്ടങ്ങൾ ഉണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങൾ എൻജോയ് ചെയ്യണമെന്നുണ്ടാവും. അപ്പൊ അത് എന്താണ്, നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നു. അപ്പൊ പിന്നെ എന്താണ്, കർമ്മബന്ധനമായി. അപ്പൊ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി ഉടമ അവകാശ ബോധമില്ലാതെ, അതായത് എനിക്ക് എന്തുണ്ടോ അത് ഭഗവാൻ തന്നിട്ടുള്ളതാണ്. ഇവിടെ ഞാൻ ആധിപത്യ ഭ്രമം സ്ഥാപിക്കാതെ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്നുള്ള ആ ആധിപത്യ ഭ്രമം സ്ഥാപിക്കാതെ, ഉടമ അവകാശ ബോധമില്ലാതെ, മിഥ്യാഹംഭാവം എന്താണ്, ഞാൻ ഈ ശരീരമാണ്, ഞാൻ ഒരു സ്ത്രീയാണ്, ഞാൻ ഒരു പുരുഷനാണ് എന്നുള്ള ആ മിഥ്യാഹംഭാവം ഇല്ലത്. ഞാനൊരു ബേസിക്കലി എന്താണ്, സ്വാഭാവികമായിട്ട് ഞാനൊരു ആത്മാവാണ്. ഞാൻ എന്റെ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ അത് നശിച്ചു പോകും. പക്ഷെ നശിക്കാത്ത ഒന്നിനു വേണ്ടി പ്രവർത്തിക്കുന്നവൻ എപ്പോഴും മിഥ്യാഹംഭാവം കൂടാതെ നിസ്പൃഹനായി, എല്ലാത്തിലും ഒരു വേറിട്ട് നിൽക്കാൻ അനാസക്തനായി വർത്തിക്കുന്നവന് മാത്രമേ ശാന്തി ലഭിക്കൂ എന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണാവ ബോധവാനാകാതെ അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. അതായത് കൃഷ്ണാവ ആകണം എന്ന ഞാൻ ചിന്തിക്കുകയാണ്, അതായത് എനിക്ക് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം, ഞാൻ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം, എനിക്ക് കൃഷ്ണാവബോധം വേണം എന്നുള്ള ആ ഒരു അഭിലാഷം മാത്രം മതി. നമുക്ക് ആ ഒരു ഇച്ഛ ഉണ്ടെങ്കിൽ മതി. അതെന്താണ് വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. നമുക്ക് ബാക്കി ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മളത് മുക്തി നൽകും, ഭൗതികമായിട്ടുള്ള ആഗ്രഹം. കാരണം ഭഗവാന്റെ ആഗ്രഹം എളുപ്പം വരില്ല നമുക്ക്. അതായത് നമുക്ക് ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് നമുക്ക് ഭഗവാനെ ആഗ്രഹിക്കാൻ എളുപ്പമല്ല. അതാണ് പറയുന്നത്, ആഗ്രഹം ഇല്ലാതിരിക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരിക്കണം, പക്ഷെ അത് ഭൗതികമായിട്ട് ആഗ്രഹം പാടില്ല.
പക്ഷെ നേരെ മറിച്ച് ഭഗവാൻ, അതായത് ഞാൻ കൂടുതൽ കൂടുതൽ എങ്ങനെ ഭക്തി ചെയ്യണം, കൂടുതൽ കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങൾ എങ്ങനെ കേൾക്കണം, ഞാൻ ഇനി എന്തൊക്കെ ചെയ്യണം ഭഗവാന്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വരണം. അതാണ് ആഗ്രഹമുക്തി. അതായത് നമുക്ക് ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് നമുക്കത് മുക്തി തരും. ആ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം എന്നുള്ള ഒരൊറ്റ അഭിലാഷം മതി. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന ആ നിലയിലാണെന്ന് അറിഞ്ഞ്, അതാണ് നമുക്കത് മനസ്സിലാക്കണം. നമുക്ക് നമ്മുടെ പൊസിഷൻ, നമ്മൾ പറയില്ലേ, നമ്മുടെ സ്ഥാനം മനസ്സിലാക്കണം. ഈ ശരീരമാണ് താൻ എന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെ, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ആ വ്യാമോഹത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞ് ഒന്നും അവകാശപ്പെടാതെ, ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശ ബോധം, അതായത് ഇത് കാണുമ്പോൾ ഇതെന്റെ അതെന്റെ എന്നുള്ള ഈ ഇത് ഞാൻ സമ്പാദിച്ചു, ഇത് ഞാൻ ഉണ്ടാക്കി, ആ ഒരു അവകാശ ബോധം. കാരണം ഭഗവാൻ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം ഉപേക്ഷിച്ചു പോകണം ഒരു ദിവസം, അല്ലെ? നമ്മൾ ഇതെല്ലാം വിട്ടുപോകും. നമുക്കൊന്നും തന്നെ എന്റെ എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളിവിടെ നിൽക്കേണ്ട ഒരു കാലയളവ് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ഒരു വ്യക്തിക്ക് പോലും ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് എന്തിനാണ് ഈ ഉടമാവകാശം? അതാണ് പറയുന്നത്. അപ്പൊ കരുതാതെ ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമാകാശം. അപ്പോ നമ്മൾ ഇവിടെ എങ്ങനെ ജീവിക്കണം എന്ന് പറയണം. അതായത് നമ്മൾ ഏതൊരു കാര്യത്തിലും നമുക്ക് ഉടമസ്ഥാവകാശ ബോധം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഈ ശരീരമാണെന്നുള്ള ആ മിഥ്യബോധം നമുക്ക് ഉണ്ടായിരിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ബോധമാണ് ശരിക്കുള്ള ബോധം? എന്താണ്? ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ്. അതാണ് ശരിയായ ബോധം. ആ ബോധം നമുക്കുണ്ടായിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. യേശാ ബ്രാഹ്മി സ്ഥിതി പാർത്ത നൈനം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്ത കലേപി ബ്രഹ്മനിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ, അതായത് ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്ക് ആ ഭൗതികമായിട്ടുള്ള വഴിയല്ല അത്. അപ്പൊ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. ഭഗവാൻ പറഞ്ഞില്ല, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിയാൽ തിരിച്ചു നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ. അപ്പൊ നമുക്ക് ഭഗവാന്റെ ആ എന്താ പറയാ, അത് അതീന്ദ്രിയമായിട്ടുള്ള കാര്യമാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ അതീന്ദ്രിയമായ അവസ്ഥയിൽ നമ്മൾ എത്തുമ്പോ എന്താണ്? നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലുള്ള വിഭ്രാന്തി ഒഴിയും. ഞാൻ എന്റെ എന്നുള്ള ആ ഒരു മിഥ്യധാരണ, അതൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകും. അതാണ് ഇത് ദൈവികവും ആത്മീയവുമായ പദമാണ്, വഴിയാണ്. ഇവിടെ ഉറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. അപ്പൊ നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ധാരണയിൽ നമ്മൾ ജീവിക്കണം. അതായത് ഞാൻ ഒന്നുമല്ല, ഞാൻ ഭഗവാന്റെ സേവകനാണ്. ഞാൻ ഇവിടെ ഒരു തരത്തിലും നമുക്ക് അവകാശബോധം നമുക്ക് ഉണ്ടാകാതെ, ഞാൻ ഭഗവാന്റെ നിത്യദാസൻ എന്ന് വിചാരിച്ച് ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ വിഭ്രാന്തി ഒഴിഞ്ഞ് നമ്മൾ ആത്മീയമായ ആ പദത്തിൽ നമ്മൾ സ്ഥിതി ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താകും? കാരണം നമ്മൾ പറഞ്ഞില്ലേ, അവബോധത്തിലുണ്ടെങ്കിൽ നമുക്കത് മരണസമയത്തിൽ നമുക്ക് ഓർമ്മ വരും. അപ്പൊ മരണവേളയിലും അതേ സ്ഥിതി തുടർന്നു പോരുന്നവൻ എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. ഇങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ മാത്രമേ ഭഗവാന്റെ ധാമത്തിൽ എത്താൻ പറ്റുള്ളൂ. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടു എന്ന് വരാം. നമ്മളിപ്പോ വിചാരിക്കും കുറെ വർഷം വേണം എനിക്ക്, അങ്ങനെയൊന്നുമില്ല. ചിലര് നമ്മൾ എങ്ങനെയാണോ യഥാമാം പ്രപദ്യന്തെ താം സദൈവ ഭജാമ്യഹം, നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ഇന്റൻസിറ്റി എന്ന് പറയും, ആ തീവ്രത ഉണ്ടായിരിക്കണം നമുക്ക് ഭക്തിയില്. നമുക്ക് ഭൗതിക കാര്യങ്ങളിൽ തീവ്രത ഉണ്ട്, പക്ഷെ ഭക്തിയിൽ തീവ്രത വേണം. അതാണ് എത്രത്തോളം നമ്മൾ തീവ്രമായിട്ട് ഭഗവാനെ ആഗ്രഹിക്കോ അതുപോലെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടേക്കാം. അതിന്റെ ഉദാഹരണം ആരാണ്? കട്വാങ്ക മഹാരാജാവ്. നമ്മൾ പറഞ്ഞു, കട്വാങ്ക മഹാരാജാവ് എന്താ ചെയ്തത്? കട്വാങ്ക മഹാരാജാവ് ഭൂമിയിലുണ്ടായിരുന്നു, പക്ഷെ ഒരു മഹാനായ ഒരു രാജാവാണ്. അപ്പൊ ഈ ദേവന്മാരുടെ ലോകത്തിൽ എന്താണ്, അസുരന്മാരും ദേവന്മാരും യുദ്ധം നടക്കുന്ന സമയത്ത് മഹാരാജാവ് ഈ കട്വാങ്ക മഹാരാജാവ് അങ്ങോട്ട് ചെന്നിട്ട് എന്താണ്, അവർക്ക് സഹായിക്കാൻ ചെന്നു. ആരെ? ദേവന്മാരെ സഹായിക്കാൻ ചെന്ന് യുദ്ധം ചെയ്ത് മനസ്സിലായതേ ഇല്ല. ഭൂമിയിൽ അദ്ദേഹത്തിന്റെ ആയുസ് കഴിയാറായി. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായില്ല. യുദ്ധം എല്ലാം കഴിഞ്ഞപ്പോൾ ദേവന്മാർ സന്തുഷ്ടരായി. അവർ ചോദിച്ചു, എന്താണ് വരം വേണ്ടത്? ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, ഒരൊറ്റ കാര്യം ചോദിച്ചു, എനിക്ക് ഭൂമിയിൽ എത്ര കാലം ആയുസ് ഉണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ കട്വാങ്ക മഹാരാജനോട് അവർ പറഞ്ഞു, ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ 48 മിനിറ്റ് മാത്രമേ ഉള്ളൂ. 48 മിനിറ്റ് മാത്രമേ ഉള്ളൂ ഭൂമിയിൽ ആയുസ്. അദ്ദേഹം ഒന്നും ചിന്തിച്ചില്ല, എനിക്ക് ദീർഘായുസ് വേണമെന്നോ എനിക്ക് മറ്റുള്ള സുഖഭോഗങ്ങൾ വേണം, ഒന്നും ചിന്തിച്ചില്ല. ഉടനടി ഞാനിപ്പോ പെട്ടെന്ന് ഞാൻ ഭൂമിയിലേക്ക് എത്തണം, കാരണം ഇത് കർമ്മഭൂമിയാണ്, ഇവിടെ തന്നെ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. ഉടനടി അദ്ദേഹം എന്ത് ചെയ്തു? കട്വാങ്ക മഹാരാജാവ് ഭൂമിയിലെത്തി വിഷ്ണു സ്മരണയിലായി. ഭഗവാനെ മാത്രം മതി എനിക്ക്, ഭഗവാനെ മാത്രം സ്മരിക്കണം, എനിക്ക് വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞ ആ ഒരു 48 മിനിറ്റില് ഭഗവാനെ ധ്യാനിച്ച് പൂർണ്ണമായി മനസ്സും ശരീരവും എല്ലാം ഭഗവാന് സമർപ്പിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോയി. അതാണ് പറയുന്നത്. വളരെ എളുപ്പത്തിൽ ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടേക്കാം നമുക്ക് ഈ ഒരു കൃഷ്ണാവബോധം. ശീല ഭക്തി വിനോദ് ഠാക്കൂർ ഈ 2-ാം അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എന്താണ്, ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയും. എന്തുകൊണ്ടാണ്? കംപ്ലീറ്റ് ഇതിൽ നമുക്ക് ഭഗവാൻ എല്ലാ രീതിയിലുള്ള ജ്ഞാനവും നമുക്ക് ഈ
അധ്യായത്തിൽ നൽകുന്നുണ്ട്. അപ്പൊ ഗീത ഒരു ഭഗവത്ഗീതയുടെ ഒരു ഉള്ളടക്കമായിട്ടാണ് ഈ അധ്യായത്തെ സംഗ്രഹിപ്പിച്ചിട്ടുള്ളത്. ആര്? ഭക്തി വിനോദ് ഠാക്കൂർ. ഭക്തി വിനോദ് ഠാക്കൂർ എന്ന് പറഞ്ഞാൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ അച്ഛനാണ്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ആരാണ്? നമ്മുടെ ശീല പ്രഭുപാദരുടെ ഗുരുവാണ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഈ അധ്യായം തീരാണ് ഇവിടെ. ഹരേ കൃഷ്ണ. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णववृंद की जय। श्रील प्रभुपाद की जय। श्रील गुरुदेव की जय। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. മാതാജി ശ്ലോകം 32